എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും നമസ്കാരം. നമ്മളിന്ന് ശ്രീ വരാഹി ദേവി പൂജയാണ് ചെയ്യാൻ പോകുന്നത്. എല്ലാവരും നല്ലതുപോലെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും നമസ്കാരം. നമ്മളിന്ന് ശ്രീ വരാഹി ദേവി പൂജയാണ് ചെയ്യാൻ പോകുന്നത്. എല്ലാവരും നല്ലതുപോലെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും നമസ്കാരം. ഓം സർവദോഷ പരിഹാരാർത്ഥം മഹാദേവി പ്രസാദ്വാരാമരവാപ്തിവിനിയോഗ ശ്രീ മഹാവരാഹഭൂതായ വിദ്മഹേ ഗതാവസ്ഥായ ധീമഹി തന്നോ വരാഹി പ്രചോദയാത്. ഓം ഹൈം വരാഹേ നമഃ. ഓം ശ്രീ വരാഹഭൂതായ വിദ്മഹേ ഗതാവസ്ഥായ ധീമഹി തന്നോ വരാഹി പ്രചോദയാത്. ഓം ഹൈം വരാഹേ നമഃ. ഓം ഹൈം വരാഹേ നമഃ. എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക് നമസ്കാരം. നമ്മളിന്ന് ശ്രീ വരാഹി ദേവി പൂജയാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും നല്ലതുപോലെ പ്രാർത്ഥിക്കുക. നമ്മുടെ ഗൃഹസ്ഥാനത്തും വാസസ്ഥാനത്തും ശരീരസ്ഥാനത്തും കർമ്മസ്ഥാനത്തും പ്രവൃത്തിസ്ഥാനത്തും തൊഴിൽ സ്ഥാനത്തും ധനസ്ഥാനത്തും മനസ്ഥാനത്തും വിദ്യാസ്ഥാനത്തും ആയുർസ്ഥാനത്തും നിൽക്കുന്ന എല്ലാവിധത്തിലുള്ള ദോഷങ്ങളും വിട്ടൊഴിഞ്ഞു മാറുന്നതിനും പഞ്ചമങ്ങൾ എന്ന് പറയും നമ്മുടെ ദുരിതങ്ങളെ ദോഷങ്ങളെയും വിട്ടൊഴിഞ്ഞു മാറുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന പൂജയാണ് ശ്രീ വരാഹി ദേവി പൂജ. വരാഹമൂർത്തിയായിട്ടുള്ള ശ്രീ മഹാവിഷ്ണുവിൻ്റെ പത്നിയായിട്ടുള്ള ശ്രീ വരാഹി ദേവിക്ക് നമ്മൾ പൂജകൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഭഗവതിയുടെ പരിപൂർണമായിട്ടുള്ള അനുഗ്രഹം ഉണ്ടാവുകയും നമ്മുടെ എല്ലാവിധത്തിലുള്ള ദോഷങ്ങളും പരിഹരിക്കും എന്നും പുരാണ ഗ്രന്ഥങ്ങളിൽ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും നല്ലതുപോലെ പ്രാർത്ഥിച്ച് ഓം ഹൈം വാരാഹി നമഃ അല്ലെങ്കിൽ ശ്രീ വരാഹഭൂതായ വിദ്മഹേ ഗതാഹസ്ഥായ ധീമഹി തന്നോ വരാഹി പ്രചോദയാത് എന്ന് പറയുന്ന മന്ത്രം ജപിച്ചുകൊണ്ടിരിക്കുക. നമ്മുടെ സുഹൃത്തുക്കളായിട്ടുള്ള പലരും പൂജാ സമയത്തിന് അവസാന നിമിഷമായിരിക്കും പേര് നക്ഷത്രം എന്നിവ അയച്ചു തരുന്നത്. അത് വളരെയധികം വിഷമമുണ്ടാക്കുന്ന ഒരു കാര്യമായിട്ട് കാണുന്നുണ്ട്. ഇപ്പോൾ പൂജയ്ക്ക് നമ്മൾ പറയുന്ന ഒരു സമയം അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ആ സമയത്തിന് 1 മണിക്കൂർ മുമ്പ് എങ്കിലും അല്ലെങ്കിൽ 2 മണിക്കൂർ മുമ്പെങ്കിലും നിങ്ങൾ പേര് നക്ഷത്രം അയച്ചു തരണം. നിങ്ങളിത് കാണുന്നില്ല എന്നുള്ളത് കൊണ്ടല്ല നിങ്ങൾ അയക്കാത്തതെന്ന് എനിക്കറിയാം. ഇപ്പോഴേ അയക്കേണ്ട, പിന്നെ ലാസ്റ്റ് മതി എന്നുള്ള ആ ഒരു ചിന്തയാണ് നമ്മളെ കൊണ്ട് അങ്ങനെ ചെയ്യിക്കുന്നത് എന്ന് നമുക്കറിയാം. അങ്ങനെ ചെയ്യരുത് എന്ന് നിങ്ങളോട് താഴ്മയായിട്ട് നമ്മൾ അഭ്യർത്ഥിക്കുകയാണ്. കാരണം ഈ പൂജയ്ക്ക് ഒരുപാട് നേരത്തെ പൂജകളും കർമ്മങ്ങളും ക്രിയകളും ഉണ്ട്. ഇതൊരു ജോലിക്കാരനെ ഏൽപ്പിച്ചിട്ട് ചെയ്യിക്കാൻ പറ്റുന്ന ഒരു പൂജയല്ല. അതുകൊണ്ട് നമുക്ക് തന്നെ ഇതെല്ലാ കാര്യങ്ങളും ചെയ്യണം. ഒരു ഭഗവതിയെ ഒരുക്കേണ്ടതും അതുപോലെ തന്നെ ഈ പൂജയ്ക്ക് വേണ്ടുന്ന എല്ലാ സാധനങ്ങളും എടുത്തു വെക്കുന്നതിനും വേണ്ടിയിട്ട് ഉള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ മൂലമന്ത്രം ധ്യാനം ഇതുപോലുള്ള കാര്യങ്ങൾ നമുക്ക് സ്വായത്തമാക്കിയിട്ട് അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് നേരത്തെ ഒരുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക. നമ്മളിന്ന് ചെയ്യുന്ന ഈ പൂജയിൽ ഒരുപാട് പേര് ഇപ്പോഴും പേര് നക്ഷത്രം അയച്ചു തന്നുകൊണ്ടേയിരിക്കുന്നതുകൊണ്ടാണ്, ഞാനത് നോക്കിക്കൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് ചെറിയൊരു ലേറ്റ് വരുന്നത്. എല്ലാവരും സഹകരിക്കുക. നിങ്ങൾ കഴിവിൻ്റെ പരമാവധി പൂജയ്ക്ക് പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങളോട് നിർബന്ധിച്ച് നമ്മൾ പൂജ ചെയ്യിക്കുന്നില്ലല്ലോ, അപ്പം നിർബന്ധിക്കാതെ ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പം നിങ്ങൾ സഹകരണം നമ്മളോട് വേണം. അപ്പോൾ പൂജയ്ക്ക് നേരത്തെ പേര് നക്ഷത്രം അയച്ചു തരണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ നമുക്ക് പൂജ ആരംഭിക്കാം. ഇന്നത്തേക്ക് പേര് നക്ഷത്രവും അയച്ചു തന്നിട്ടുള്ള സുഹൃത്തുക്കളുടെ പേര് വായിക്കാം. അവസാനം പേര് അയച്ചു തന്നിട്ടുള്ള സുഹൃത്തുക്കളോടാണ് ഞാൻ ഈ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ ആ പേര് നക്ഷത്രവും നേരത്തെ അയച്ചു തരിക. അപ്പം ഇന്ന് നമുക്ക് ബിന്ദു എന്ന് പറഞ്ഞ നമ്മുടെ ഒരു സഹോദരിയുണ്ട്. കക്ഷി ലണ്ടനിലാണെന്ന് തോന്നുന്നു. അവിടുന്ന് 43 നാരങ്ങയ്ക്ക് ഒരു മാല ചാർത്തണമെന്ന് പറഞ്ഞിട്ടുണ്ട്. നാരങ്ങാ മാല ചാർത്തിയിട്ടുണ്ട്. തൊഴിൽ തടസ്സങ്ങൾ വിട്ടൊഴിഞ്ഞു മാറുന്നതിനും ഉദ്ദിഷ്ട കാര്യങ്ങളൊക്കെ നടക്കുന്നതിനും വേണ്ടിയിട്ടാണ് അങ്ങനെ പറഞ്ഞിട്ടുള്ളത്. ഒരുപാട് പേര് ഈ ക്ഷേത്രത്തിലേക്ക് വഴിപാടുകൾ പറഞ്ഞിട്ട്, നേർച്ച പറഞ്ഞിട്ട് അങ്ങനെ വഴിപാടുകൾ നടന്നതിന് ശേഷം അത് കൊണ്ടുവന്ന് തരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തേക്ക് പേര് നക്ഷത്രം എന്ന് തന്നിട്ടുള്ള ഫോണിൽ എഴുതുന്നുണ്ടായിരുന്നു കേട്ടോ. സജീവ് മൂലം നക്ഷത്രം, വിഷ്ണു പൂയൻ നക്ഷത്രം, ഷഹന മകം, ശിവനാഥൻ പൂരുരട്ടാതി, ലാലു ഭരണി, ബിന്ദു പുണർദം, ശ്രീജിത്ത് രേവതി, ബിജേഷ് ഉത്തര നക്ഷത്രം, മനോജ് കുമാർ വിശാഖം, രജനിപ്രിയ പുണർദം, ആദിത്യൻ പൂരുരട്ടാതി, ഐഷാനി മകൻ നക്ഷത്രം, അനീഷ് കുമാർ ഉത്തര നക്ഷത്രം, സുധിജ രേവതി, ഉണ്ണികൃഷ്ണൻ ചതയം, അമ്പു ചോതി,
ഷഹനാസ് ചോതി, അഭിലാഷ് ഉത്രട്ടാതി, ബിബിൻ കാർത്തിയ, റോണി ജേക്കബ് മകേരം, ഷാരോൺ പൂരാടം, വിപുൽ തിരുവോണം, അഞ്ജലി ഉത്രട്ടാതി, ലീന തിരുവോണം, അഗീഷ് പുരട്ടാതി, ദിവ്യ പുരാടം, പ്രബലാദാസ് മൂലം, രഞ്ജിത്ത് രാജഗോപാലൻ അനിഴം, രജനി പുണർതം, അജീഷ് ചോതി, ഷാജി ഭരണി നക്ഷത്രം, സജിലാൽ ഭരണി നക്ഷത്രം, ബിന്ദു ഉത്രം, ശ്രീരാജ് രോഹിണി. ബിന്ദു ഉത്രം ആണ് നമുക്ക് മാല തന്നിട്ടുള്ള നാരങ്ങാമാല ചാർത്താൻ വേണ്ടിയിട്ട് ദക്ഷിണ അയച്ചു തന്നിട്ടുണ്ട്. പാർവതി മൂലം നക്ഷത്രം, നിബിൻ പൂരട്ടാതി, അക്ഷയ് രാജേന്ദ്രൻ അനിഴം, സുരേഷ് കുമാർ വിശാഖം, ശോഭ അത്തം, അരുണിമ രാജീവ് കാർത്തിക, അരുൺ വിശാഖം, ബിനു അവിട്ടം, പ്രമോദ് ടി എൻ പൂരാടം നക്ഷത്രം, പ്രഭാത് ഇ മകേരം, കണ്ണൻ ചിത്തിര, അനീഷ് ഐല്യം, അഞ്ജു പൂരട്ടാതി, ഉമാ വിശാഖം, പ്രസന്ന തിരുവാതിര നക്ഷത്രം, പ്രസന്ന തിരുവാതിര ഉമാ വിശാഖം, പ്രസന്ന തിരുവാതിര, ആശ അവിട്ടം, ഹരൻ അവിട്ടം, പ്രസാദ് വി തിരുവോണം, വിഷ്ണു പത്മശ്രീ തിരുവാതിര, ദിനേഷ് കുമാർ മകം, പ്രദീപ് ഭരണി, അമ്പിളി ചോതി, നേഹ ഭരണി, അജിത്ത് തിരുവോണ നക്ഷത്രം, അനിത തിരുവാതിര, അജിത തിരുവാതിര, അനീഷ് ഭരണി, ഗൗരി പൂരുരട്ടാതി, അനിൽകുമാർ തൃക്കേട്ട, ബേബി ലയ ഉത്രട്ടാതി, സജി ഉത്രാടം, പ്രീജ ചോതി നക്ഷത്രം, പ്രീത ചോതി, പ്രീജ ചോതി, അരുൺ പി എസ് ഉത്രാടം, കിരൺ പി എസ് പുരാടം, രാകേഷ് മനോഹർ അശ്വതി, മിനി തിരുവോണം, അരവിന്ദ് ചിത്തിര, ജയനീത് തിർക്കേട്ട, സിദ്ധാർത്ഥ് ടി കെ അശ്വതി, സുനിൽ അശ്വതി, അഭിനീഷ് മകേരം, ഷാജഹാൻ കാർത്തിക, ആൻസി തിരുവോണം, അശ്വിൻ ആയില്യം, സൂര്യനാരായണൻ മേപ്പാടത്ത് അനിഴം നക്ഷത്രം, സന്ദീപ് മേപ്പാടത്ത് ഉത്രട്ടാതി, മീര അനിഴം, പ്രീത അവിട്ടം, ജതിൻ പുരാടം, ഹണി അനിഴം, ശ്രീനാഥ് പൂയം, മിനേഷ് ചിത്തിര, സുഭാഷ് അത്തം, അനീഷ് മകീരം, സജീവ് കുമാർ ആയില്യം, മണി വിശാഖം, രാധിക തിരുവാതിര, രാകേഷ് അനിഴം, ഷൈനി രേവതി, ഷിജുരാജ് മകീരം, ശാലിനി തിരുവോണം, രാജൻ രാര്യത്ത് അനിഴം, ശ്രീജ മൂലം, ശശിധരൻ പൂയം, കുമാർ ഉത്രാടൻ, ഡയന ആയില്യം, സന്തോഷ് കുമാർ പൂരം, വിജി മകം, ദേവിക രേവതി, നവീൻ കൃഷ്ണൻ പൂരം, അനുരാധ പി കെ തിരുവാതിര, കാർത്തിക് പി കെ ഉത്രാടം, സിനേഷ് വിശാഖം, ജനീഷ് ചതയം, രാജൻ മൂലം, സദാപി മൂലം, അഖിൽ പൂയം, ശ്രീവത്സൻ അനിഴം, ശ്രീലക്ഷ്മി തിരുവോണം, ചിത്ര ശ്രീവത്സൻ അശ്വതി, ചന്തുക്കുട്ടി പൂരുട്ടാതി, സാവിത്രി തിരുവോണം, രാജൻ പി രോഹിണി, സതീദേവി പൂരുട്ടാതി, മധുസൂദനൻ വി തിരുവാതിര നക്ഷത്രം, മധുസൂദനൻ ജെ അനിഴം, ദിവ്യ രോഹിണി, മഹേഷ് കാർത്തിക, ആരതി പുണർദം, ശ്രീദേവി അനിഴം, ബൈജു ചോതി, വിജയൻ ചിത്ര, രശ്മി തിരുവാതിര, വൈഷ്ണവ് മോഹൻ ചതയം, മേഘ മധുകുമാർ വിശാഖം, ബിന്ദു ഉത്രം, വേണു ചിത്തിര, രാജലക്ഷ്മി തൃക്കേട്ട, ദീപ ചോതി, വേണുഗോപാൽ പുരാടം, ശ്രീകുമാർ പുരാടം, രാജി ആയില്യ നക്ഷത്രം, ചേർത്തോ അത്, ഗൗരികുമാർ ചോതി, ഗൗരി ശങ്കർ ചോതി, സൂര്യശങ്കർ മകം, ദിലീപ് രോഹിണി, വിജി അവിട്ടം നക്ഷത്രം, അമ്പിളി പുണർദം, രമണിഭായി അശ്വതി, അനീഷ് ആയില്യം, അഞ്ജു പുരുട്ടാതി, ജയരാജ് കാർത്തിക, റോഷ്നി കാർത്തിക, ഗിരീഷ് കുമാർ ചതയം, ഹരിദാസൻ ചൊക്കെ മന്നാടിയാർ പുരാടം, ജയ തിരുവാതിര, രഞ്ജിനി ഭരണി, വിജി തൃക്കേട്ട, ദേവദാസ് ടി എം ചിത്ര, സന്ധ്യ മകം, സൗമ്യ മൂലം, ആദിത്യ പുരാടം, സനു മൂലം നക്ഷത്രം, പാർവതി പൂരുട്ടാതി, മണിലാൽ മൂലം നക്ഷത്രം, മറ്റേ പൂച്ചൻ്റെ പേര് എഴുതിയോ, നേരത്തെ എഴുതിയ പാർവതി ഇല്ലയോ, ഇപ്പം എഴുതിയ ശശി എഴുതിയോ, പാർവതി ഇതില്ലല്ലോ. ജയ തിരുവാതിര നക്ഷത്രം. ഇത്രയും പേരുടെ പേര് നമുക്ക് ഈ പൂജയ്ക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക. നമ്മുടെ ഗൃഹസ്ഥാനത്തും വാസസ്ഥാനത്തും ശരീരസ്ഥാനത്തും കർമ്മസ്ഥാനത്തും പ്രവൃത്തിസ്ഥാനത്തും ഒക്കെയുള്ള ദോഷങ്ങൾ വിട്ടൊഴിഞ്ഞു മാറണം എന്ന് പ്രാർത്ഥിക്കുക. അപ്പോൾ നമുക്കിന്ന് പൂജ ആരംഭിക്കാം. ഒരുപാട് പേര് നമ്മളെ വിളിച്ചിട്ട് അവരുടെ കടബാധ്യതകൾ തീരണം എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയക്കാറുണ്ട്. ഒരുപാട് പേര് ഉദ്ദിഷ്ട കാര്യങ്ങൾ നടക്കണം, ഇന്ന കാര്യം നടക്കണം, നമുക്ക് അമ്പലത്തിലേക്ക് ഒരു വഴിപാട് തരാം, തിരുമേനി എന്തോ വേണമെന്ന് പറഞ്ഞാൽ മതി, അത് നമ്മൾ അയച്ചു തരാം എന്ന് പറയാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ പറയുന്ന എല്ലാവരോടും നമ്മൾ പറയുന്നത്, നമ്മൾ ഇവിടെ വലിയ പൂജകളുണ്ട്. വരാഹി അമ്മയുടെ പൂജയുണ്ട്, അതുപോലെ തന്നെ നാളെ നമുക്ക് ശ്രീ ഹനുമാൻ സ്വാമിക്ക് പൂജയുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള വലിയ വലിയ കർമ്മങ്ങളുണ്ട്. അതിന് ചെറിയ ദക്ഷിണ മാത്രമേ വാങ്ങുന്നുള്ളൂ. വലിയ പൂജ ചെറിയ ദക്ഷിണ വാങ്ങിക്കൊണ്ട് നമ്മൾ വലിയ കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അതിൽ സ്ഥിരമായി പങ്കെടുക്കുക.
ഒറ്റ ദിവസത്തെ പൂജ കൊണ്ട് എല്ലാ ദോഷങ്ങളും മാറ്റാം, അല്ലെങ്കിൽ അങ്ങനെ മാറ്റിത്തരാം എന്ന് നിങ്ങൾ വിചാരിക്കുകയും ചെയ്യരുത്. അങ്ങനെ പറഞ്ഞിട്ട് പൂജ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ധനം നഷ്ടം ഉണ്ടാകുകയും ചെയ്യും. സ്ഥിരമായി പ്രാർത്ഥിക്കുക, സ്ഥിരമായി ചെറിയ വഴിപാടുകൾ ചെയ്യുക, പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് നമ്മുടെ ദോഷങ്ങൾക്കെതിരെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ നമുക്ക് പൂജ ആരംഭിക്കാം. ഒരുപാട് സമയം ഇതിനായിട്ട് കളയുന്നില്ല. എല്ലാവർക്കും ഭഗവതിയുടെ പരിപൂർണമായിട്ടുള്ള അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പൂജ തുടങ്ങുന്നു. ഓം ഗും ഗുരുഭ്യോ നമഃ. ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മം തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഗുരവേ സർവലോകാനാം വിഷജേ ഭൂലോകനാഥേ സർവവിദ്യാനാം ദക്ഷിണാമൂർത്തേ നമഃ. സദാശിവസമാരംഭ ശങ്കരാചാര്യമതിമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പര. ഓം ഗംഗണപതേ നമഃ. മേഘദന്തം മഹാകായം ദത്തകാന്തിൽ സന്നിബല്ലംഭോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. ഏകദന്തായുത്മഹേ വക്രതുണ്ഡായ ധീമഹി തന്നോ ദന്തി പ്രചോദയാത്. സർവവിഘ്നഹരം ദേവം സർവവിഘ്നവർജിതം സർവസിദ്ധിപ്രദാതാരം വന്ദേഹം ഗണനായകം. ഓം ഗും ഗുരുഭ്യോ നമഃ. ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മം തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം ഗംഗണപതേ നമഃ. ഓം ഗംഗണപതേ നമഃ. ഓം ഗംഗണപതേ നമഃ. ഓം ആധാരശക്തിയേ നമഃ. ഓം ഹ്രീം മൂലപ്രകൃതിയേ നമഃ. ഓം ആദികൂർമായ നമഃ. ഓം അനന്തായ നമഃ. ഓം പൃഥിവേ നമഃ. ഓം പത്മായ നമഃ. ഓം വിമലായ നമഃ. ഓം ജ്ഞാനായ നമഃ. ഓം ഉത്കർഷണ്യേ നമഃ. ഓം ജ്ഞാനായ നമഃ. ഓം ക്രിയായ നമഃ. ഓം യോഗായ നമഃ. ഓം ബ്രഹ്വേ നമഃ. ഓം സത്യായ നമഃ. ഓം ഈശായ നമഃ. ഓം അനുഗ്രഹായ നമഃ. ഓം സർവശക്തിയുക്ത പത്മാസനായ നമഃ. ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം ഗംഗണപതേ നമഃ. ഓം ഗംഗണപതേ നമഃ. ഓം ഗംഗണപതേ നമഃ. ഓം ആധാരശക്തിയേ നമഃ. ഓം ശ്രീ മൂലപ്രകൃതിയേ നമഃ. ഓം ആദികൂർമായ നമഃ. ഓം അനന്തായ നമഃ. ഓം പൃഥിവേ നമഃ. ഓം പത്മായ നമഃ. ഓം വിമലായ നമഃ. ഓം ഉത്കർഷണ്യേ നമഃ. ഓം വിമലായ നമഃ. ഓം ക്രിയായ നമഃ. ഓം ജ്ഞാനായ നമഃ. ഓം ബ്രഹ്വേ നമഃ. ഓം യോഗായ നമഃ. സത്യായ നമഃ. ഓം ഈശായ നമഃ. ഓം അനുഗ്രഹായ നമഃ. ഓം സർവശക്തിയുക്ത പത്മാസനായ നമഃ. ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം ഗംഗണപതേ നമഃ. ഓം ആധാരശക്തിയേ നമഃ. ഓം ശ്രീ മൂലപ്രകൃതിയേ നമഃ. ഓം ആദികൂർമായ നമഃ. ഓം അനന്തായ നമഃ. ഓം പൃഥിവേ നമഃ. ഓം പത്മായ നമഃ. ഓം വിമലായ നമഃ. ഓം ഉത്കർഷണ്യേ നമഃ. ഓം ജ്ഞാനായ നമഃ. ഓം ക്രിയായ നമഃ. ഓം ബ്രഹ്വേ നമഃ. ഓം യോഗായ നമഃ. സത്യായ നമഃ. ഓം ഈശായ നമഃ. ഓം അനുഗ്രഹായ നമഃ. ഓം സർവശക്തിയുക്ത പത്മാസനായ നമഃ. ഓം ഗുരുഭ്യോ നമഃ. ഓം ഗുരുഭ്യോ നമഃ. ഓം ഗുരുഭ്യോ നമഃ. ഓം ഗംഗണപതേ നമഃ. ഓം ഗംഗണപതേ നമഃ. ഓം ഗംഗണപതേ നമഃ. ആധാരശക്തിയേ നമഃ. ഓം ആദികൂർമായ നമഃ. ഓം അനന്തായ നമഃ. ഓം പൃഥിവേ നമഃ. ഓം പത്മായ നമഃ. ഓം വിമലായ നമഃ. ഓം ഉത്കർഷണ്യേ നമഃ. ഓം ജ്ഞാനായ നമഃ. ഓം ക്രിയായ നമഃ. ഓം യോഗായ നമഃ. സത്യായ നമഃ. ഓം സത്യായ നമഃ. ഓം ഈശായ നമഃ. ഓം അനുഗ്രഹായ നമഃ. ഓം സർവശക്തിയുക്ത പത്മാസനായ നമഃ. ഓം നമഃ. ഓം നമഃ. ഓം നമഃ. വായുവാസനാദോ ശക്തി നമഃ. ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം ഗംഗണപതേ നമഃ. ഓം ഗംഗണപതേ നമഃ. ഓം ഗംഗണപതേ നമഃ. ആധാരശക്തിയേ നമഃ. ഓം ശ്രീ മൂലപ്രകൃതിയേ നമഃ. ഓം ആദികൂർമായ നമഃ. ഓം അനന്തായ നമഃ. ഓം പൃഥിവേ നമഃ. ഓം പത്മായ നമഃ. ഓം വിമലായ നമഃ. ഓം ഉത്കർഷണ്യേ നമഃ. ഓം ജ്ഞാനായ നമഃ. ഓം ക്രിയായ നമഃ. ഓം യോഗായ നമഃ. ഓം ബ്രഹ്വേ നമഃ. സത്യായ നമഃ. ഈശായ നമഃ. അനുഗ്രഹായ നമഃ. സർവശക്തിയുക്ത പത്മാസനായ നമഃ. ജീവനസ്യാമി. ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം ഗംഗണപതേ നമഃ. ഓം ഗംഗണപതേ നമഃ. ഓം ഗംഗണപതേ നമഃ. ഓം ആധാരശക്തിയേ നമഃ. ഓം ശ്രീ മൂലപ്രകൃതിയേ നമഃ. ഓം ആദികൂർമായ നമഃ. ഓം അനന്തായ നമഃ. ഓം പൃഥിവേ നമഃ. ഓം പത്മായ നമഃ. ഓം വിമലായ നമഃ. ഓം ഉത്കർഷണ്യേ നമഃ. ഓം ജ്ഞാനായ നമഃ. ഓം ക്രിയായ നമഃ. ഓം യോഗായ നമഃ. ഓം ബ്രഹ്വേ നമഃ. ഓം സത്യായ നമഃ. ഓം ഈശായ നമഃ. ഓം അനുഗ്രഹായ നമഃ. ഓം സർവശക്തിയുക്ത പത്മാസനായ നമഃ. ഓം നമ. ഓം ശ്രീം നമ. ഓം ഹൈം വാരാഹ്യേ നമഃ. ഓം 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 ശ്രീ മഹാവരാഹഭൂതായുത്മഹേ ഗദാഹസ്തായ ധീമഹി തന്നോ വാരാഹി പ്രചോദയാത്. ഓം ഹൈം വാരാഹ്യേ നമഃ. ഓം ഹൈം വാരാഹ്യേ നമഃ. ഓം ഹൈം വാരാഹ്യേ നമഃ. ഓം ഹേഹി ശ്രീ വരാഹിമൂർത്തി ഭഗവതി ആഗച്ഛേ ആഗച്ഛ. ഓം ആവാഹയാമി ആവാഹയാമി ആവാഹയാമി. ഓം ആവാഹിതാഭവ സംസ്ഥാപിതാഭവ സന്നിരുദ്ധാഭവ സാന്നിധ്യം ഗുരു ഗുരു പ്രസീദ പ്രസീദ. ഓം ഹൈം വാരാഹ്യേ നമഃ. ഓം ഹൈം വാരാഹ്യേ നമഃ. ഓം ഹൈം വാരാഹ്യേ നമഃ. ഓം ഹാം വാരാഹ്യേ ഹൃദയായ നമഃ. ഹീം വാരാഹ്യേ ശിരസേ സ്വാഹ. ഹൂം വാരാഹ്യേ ശിഖായുഷ. ഹൈം വാരാഹ്യേ കവചായ. ഹും ഹൗം വാരാഹ്യേ നേത്രത്രയായ മുഷൽ. ഹാ വാരാഹ്യേ അസ്ത്രായ ഫൾ. ഓം ഈശ്വര ഋഷി ഗായത്രി ചന്ദ ശ്രീ വരാഹി ദേവത. ഓം ഹൈം വാരാഹ്യേ നമഃ. ആസനമിതം സ്വാഗതമസ്തു. ഓം അർഘ്യമിതം പാദ്യമിതം ആദിമനിമിതം മധുർപദം. ഓം സ്നാനമിതം. ഓം ആപോയിഷ്ടാമയോ ഭുവസ്ഥാനൂർജേതാദന മഹേരണായ ജശ്രസ്യോ വശ്വതമോരസത്വസ്യ വാജേ ദേഹന ഔഷധീരോമാദനാസ്മ അരംഗമാമോശിഷ്യാജുന്നത അഭോജനദാദിനഃ. ഓം പുനഃസ്നാനമിതം. ഓം വസ്ത്രമിതം അംഗവസ്ത്രദജ്ഞോദം ഭൂഷണദം ഗന്ധവിതം പുഷ്പവിതം ധൂപവിതം ദീപവിതം നൈവേദ്യം അർഘ്യമിതം പാദ്യമിതം ആദിമിതം സർവോപചാരാൻ സമർപ്പയാമി. ഓം ഹൈം വാരാഹ്യേ നമഃ. ഓം ഹൈം വാരാഹ്യേ നമഃ. ഓം ഹൈം വാരാഹ്യേ നമഃ.
ഓം ഹൈം വരാഹി നമഃ ആസനമിതം സ്വാഗതമസ്തു. ഓം മുസലാസിലതത് ഖണ്ഡാഹലോദ്യത് കരപങ്കജാം ഗതാവരത സംയുക്താം വരാഹീം നീരദപ്രഭാം. ഓം ഹൈം വരാഹി നമഃ. ഓം ഹൈം വരാഹി നമഃ. ഓം ഹൈം വരാഹി നമഃ ആസനമിതം സ്വാഗതമസ്തു. ഓം ഹൈം വരാഹി നമഃ. ഓം ഹൈം വരാഹി നമഃ. ഓം ഹൈം വരാഹി നമഃ. ഓം നമഃ ഓം നമഃ ഓം നമഃ. ഓം ശ്രീ മഹാവരാഹ ഭൂതായേ വിദ്മഹേ ഗദാഹസ്തായേ ധീമഹി തന്നോ വരാഹി പ്രചോദയാത്. ഓം ഹൈം വരാഹി നമഃ. ഓം ഹൈം വരാഹി നമഃ. ഓം ഹൈം വരാഹി നമഃ. ഓം സർവാശ്രേഭ്യോ നമഃ. സർവാംഗീഭ്യോ നമഃ. സർവായുധേഭ്യോ നമഃ. സർവഭൂഷണേഭ്യോ നമഃ. സർവപരിവാരേഭ്യോ നമഃ. സർവപരിവാരായ നമഃ. ഓം വിഷക്സേനായ നമഃ. ഓം നമഃ ഓം നമഃ ഓം നമഃ. ഓം ശ്രീ മഹാവരാഹഭൂതായ വിദ്മഹേ ഗദാഹസ്തായ ധീമഹി തന്നോ വരാഹി പ്രചോദയാത്. ഓം ഹൈം വരാഹി നമഃ. ഓം ഹൈം വരാഹി നമഃ. ഓം ഹൈം വരാഹി നമഃ. സർവാശ്രേഭ്യോ നമഃ. സർവാംഗീഭ്യോ നമഃ. സർവായുധേഭ്യോ നമഃ. സർവഭൂഷണേഭ്യോ നമഃ. സർവപരിവാരേഭ്യോ നമഃ. സർവപരിവാരായ നമഃ. ഓം വിഷക്സേനായ നമഃ. ഓം നമഃ ഓം നമഃ ഓം നമഃ. ഓം ശ്രീ മഹാവരാഹഭൂതായ വിദ്മഹേ ഗദാഹസ്തായ ധീമഹി തന്നോ വരാഹി പ്രചോദയാത്. ഓം ഹൈം വരാഹി നമഃ. ഓം ഹൈം വരാഹി നമഃ. ഓം ഹൈം വരാഹി നമഃ. ഓം സർവാശ്രേഭ്യോ നമഃ. സർവാംഗേഭ്യോ നമഃ. സർവായുധേഭ്യോ നമഃ. സർവഭൂഷണേഭ്യോ നമഃ. സർവപരിവാരേഭ്യോ നമഃ. സർവപരിവാരായ നമഃ. ഓം വിഷക്സേനായ നമഃ. ഓം നമഃ ഓം നമഃ ഓം നമഃ. ഓം നമഃ ഓം നമഃ ഓം നമഃ ഓം നമഃ ഓം നമഃ. മഹാവരാഹഭൂതായ വിദ്മഹേ ഗദാഹസ്തായ ധീമഹി ഓം നമഃ ഓം നമഃ ഓം നമഃ. ശ്രീ മഹാവരാഹഭൂതായ വിദ്മഹേ ഗദാഹസ്തായ ധീമഹി തന്നോ വരാഹി പ്രചോദയാത്. ഓം ഹൈം വരാഹി നമഃ. ഓം ഹൈം വരാഹി നമഃ. ഓം ഹൈം വരാഹി നമഃ. സർവാശ്രേഭ്യോ നമഃ. സർവാംഗീഭ്യോ നമഃ. സർവായുധേഭ്യോ നമഃ. സർവഭൂഷണേഭ്യോ നമഃ. സർവപരിവാരേഭ്യോ നമഃ. സർവപരിവാരായ നമഃ. ഓം വിഷക്സേനായ നമഃ. ഓം ഭൂർഭുവഃ സ്വഃ തസ്സവിതുർവരെണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്. ഓം ഭൂർഭുവഃ സ്വഃ തസ്സവിതുർവരെണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്. ഓം ഹാ വാരാഹേ അസ്ത്രായ ഫട്. ഓം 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 ഫട്. ഹാ വാരാഹി അസ്ത്രാഫൽ. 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 ഓം യം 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 നമഃ. വം രം വം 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 രം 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 ഠം അമൃതീഭവ അമൃതേ അമൃതാനനേ അമൃതോത്ഭവേ അമൃതവർഷിണി അമൃതം സ്രാവേ സ്രാവേ സ്വഹ. ഓം ഹൈം വരാഹി നമഃ. ഓം ഹൈം വരാഹി നമഃ. ഓം ഹൈം വരാഹി. ഓം ഹൈം വരാഹി നമഃ. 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 ഓം ഹൗം വരാഹി നേത്രത്രയായ മുഷൽ. ഓം ഹൈം വരാഹി നമഃ. സത്യന്തം മൃതേന പരിഷിഞ്ചാമി. ഓം ഫുർഫുസുരം അമൃതമസി അമൃതോസ്തമസി അമൃതബീജാമസി. ഓം ഹൈം വരാഹി നമഃ. ഓം രസനായ നമഃ. നിവേദയാമി ഭവതി ശ്വാണേദം ഹവിവാരാഹി. ഓം പ്രാണായ സ്വഹ. ഓം വാനായ സ്വഹ. ഓം യാനായ സ്വഹ. ഉദാനായ സ്വഹ. ഓം സമാനായ സ്വഹ. ഓം വാത്മന ജലങ്കൽപ്യ വിലംബർത്യാത്മന ഗന്ധങ്കൽപ്യം ആകാശന പുഷ്പങ്കൽപ്യം വായുവാത്മന ധൂപങ്കൽപ്യം ബ്രഹ്മജ്ഞാത്മന ദീപങ്കൽപ്യം വ്രതാത്മന നിവേദ്യങ്കൽപ്യാമി. ഠം അമൃതേ പ്രധാനനെ അമൃതോത്ഭവേ അമൃതവർഷിണി അമൃതം സ്രാവേ സ്രാവേ സ്വഹ. ഓം ഹൈം വരാഹി നമഃ. നിവേദ്യം സമർപ്പയാമി. നീരാഞ്ജനം സമർപ്പയാമി. മന്ത്രപുഷ്പാഞ്ജലി സമർപ്പയാമി. സർവോപചാരം സമർപ്പയാമി. മഹാദേവി പ്രസാദദ്വാരാം. ഓം ഹൈം വരാഹി നമഃ. ഓം ഹൈം വരാഹി നമഃ. ഓം ഹൈം വരാഹി നമഃ. ഓം ഗണ്ഡോഷമതം ഗണ്ഡോഷമതം ഗണ്ഡോഷം ദന്തശമനതം ഗണ്ഡോഷമതം ഗണ്ഡോഷമതം ഗണ്ഡോഷം ജിഹ്വാശമതം ഗണ്ഡോഷമതം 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 കരശമതം ഗണ്ഡോഷമതം ഗണ്ഡോഷമതം ഗണ്ഡോഷം മോശമതം ഗണ്ഡോഷമതം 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 അർഘ്യമതം പാദ്യമതം ആദിമനേതം സർവോപചാരാൻ സമർപ്പയാമി. ഓം ഹൈം വരാഹി നമഃ. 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 ഓ
ഒന്ന് വരമജ്ഞാത്മനാദീപം കൽപ്പിയാമി. ഓം ഹൈം വരാഹി നമഃ. ഓം ഹൈം വരാഹി നമഃ. ഹൈം വരാഹി നമഃ. ഓം ലഡുകം സമർപ്പയാമി, ആഭൂപം സമർപ്പയാമി, ബാലാംബു സമർപ്പയാമി, കർപ്പൂരം സഹിതം താമ്പൂലം സമർപ്പയാമി, നൃത്തം സമർപ്പയാമി, ഗീതം സമർപ്പയാമി, വാദ്യം സമർപ്പയാമി, ചത്രചാമരാദി സർവ്വരാജോപചാരം സമർപ്പയാമി, പാദ്യം സമർപ്പയാമി, അർഘ്യം സമർപ്പയാമി, ആചമനീയം സമർപ്പയാമി,
സർവോപചാരാൻ സമർപ്പയാമി. ഓം ഹൈം വാരാഹി നമഃ. ഓം ഹൈം വാരാഹി നമഃ. ഓം ഹൈം വാരാഹി നമഃ. ഓം ഹൈം വാരാഹി നമഃ. എല്ലാവരും പ്രാർത്ഥനയോടുകൂടി ഇരിക്കുക. അമ്മയുടെ പൂജ നമ്മളെല്ലാ വെള്ളിയാഴ്ചയും ചെയ്തു വരുന്നതാണ്. നമ്മൾ 11 വെള്ളിയാഴ്ച മാത്രം ചെയ്തിട്ട് വരാഹി പൂജ അങ്ങനെ ചെയ്യണം എന്ന് വിചാരിച്ചാൽ 11 പൂജ അടുപ്പിച്ചിട്ട് അത് കഴിഞ്ഞിട്ട്, പക്ഷേ ഭക്തജനങ്ങളുടെ അതിശക്തമായിട്ടുള്ള നിർബന്ധം ഈ പൂജയിലുണ്ട് എന്നുള്ളത് കൊണ്ട് നമ്മൾ ആ പൂജ തുടരേണ്ടതായിട്ട് വന്നു. പലരും 11 ആഴ്ചത്തേക്ക് 21 ആഴ്ചത്തേക്കുമൊക്കെ ദക്ഷിണ അയച്ചു തന്നിട്ടുള്ളവരുണ്ട്. അപ്പോൾ അത് മുൻകൂറായിട്ട് ചോദിക്കാതെ നമ്മുടെ അക്കൗണ്ടിലേക്ക്, നമ്മുടെ വാട്സപ്പിലേക്ക് വരുമ്പം നമുക്ക് പിന്നീട് അത് ഒഴിവാക്കാൻ പറ്റാത്ത രീതിയിൽ ആ പൂജ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കിവിടെ പേരും വാളും വായിക്കുമ്പോൾ അറിയാം. അതുകൂടാതെ നമ്മുടെ റീൽസിന് താഴെ കമൻ്റ് ഇടുന്ന ആളുകളുടെ എണ്ണം നോക്കുമ്പോഴും അറിയാം. അപ്പോൾ അത്രത്തോളം ആളുകൾ ആ പൂജയെ കൂടുതലായിട്ട് സ്വീകരിക്കുന്നുണ്ട് എന്നുള്ളതാണ് ആ പൂജയുടെ ഒരു മഹത്വം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഒരു കാര്യം സാധിക്കാനായിട്ട് ഞാനൊരു പൂജ എന്നുള്ള ഭാവം നിങ്ങൾ ആര് കേൾക്കുന്നുണ്ടോ അവരെല്ലാവരും ഉപേക്ഷിക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ എല്ലാ വിധത്തിലുള്ള ദോഷങ്ങളും, കർമ്മമാണ് നമ്മുടെ ദോഷങ്ങൾക്ക് എതിരായിട്ട് നിൽക്കുന്നത്, നമ്മുടെ കർമ്മം. അപ്പോൾ കർമ്മത്തിനെതിരായിട്ടാണ് നമ്മൾ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പൂജ ചെയ്ത് യുദ്ധം ചെയ്യുക എന്ന് പറയുന്നത് നമ്മുടെ കർമ്മം നമ്മുടെ എതിരായിട്ട് വരുമ്പോൾ നമ്മളതിനെതിരായിട്ട് പോരാടുന്നതാണ് നമ്മൾ പൂജയിൽ കൂടെ ചെയ്യുന്നത്. അപ്പോൾ കർമ്മ പുരോഗതി ഉണ്ടാകുന്നതിനും പ്രവൃത്തി ദോഷങ്ങൾ വിട്ടൊഴിഞ്ഞു മാറുന്നതിനും നമ്മുടെ തടസ്സങ്ങൾ വിട്ടൊഴിഞ്ഞു മാറുന്നതിനും എതിരായിട്ട് നിൽക്കുന്ന ദോഷങ്ങൾ മാറുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? പൂജാതി കർമ്മങ്ങൾ ചെയ്യുന്നത്. നമ്മുടെ ഇന്ന ആവശ്യം സാധിക്കാൻ വേണ്ടിയിട്ട് എന്ന് പറഞ്ഞ് നമ്മളൊരു കാര്യം ചെയ്താൽ ഭഗവതി അത് സ്വീകരിക്കത്തില്ല എന്നുള്ളതാണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്. ഭക്തി പുരസ്സരം നിങ്ങൾ സമർപ്പിക്കുന്ന എന്തും, ഒരു പൂ പോലും ഭഗവതി സ്വീകരിക്കും, ഒരു പഴം പോലും ഭഗവതി സ്വീകരിക്കും. നമ്മൾ ഗ്രന്ഥങ്ങളിൽ പറയുന്നുണ്ട്, യാതൊരു വിധ നിഷ്ഠയും വേണമെന്നില്ല. നിങ്ങൾ കുളിച്ചില്ലെങ്കിൽ പോലും ഭഗവതിക്ക് ദോഷമില്ല എന്നാണ് പറയുന്നത്. ഭഗവതി പറയില്ല നിങ്ങൾ കുളിക്കാത്തത് കൊണ്ട് നിങ്ങളുടെ പൂജ സ്വീകരിക്കുന്നില്ല എന്ന് പറയുന്നില്ല. അപ്പം യാതൊരു നിഷ്ഠയും പാലിക്കാതെ, വ്രതം പാലിക്കാതെ ഭഗവതിയെ ആരാധിച്ചാൽ, ഭഗവതിയെ മനസ്സറിഞ്ഞ് വിളിച്ചാൽ ഭഗവതി നിങ്ങളുടെ ആവശ്യങ്ങൾക്കായിട്ട് നിങ്ങളുടെ അരികിൽ തന്നെയുണ്ട്. ഇവിടെ നിന്നുള്ള ഒരു ചൈതന്യം അല്ല നിങ്ങൾക്ക് വരുന്നത്. ഞാൻ നേരത്തെ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ 33 ദേവതകളുടെയും ചൈതന്യം നമ്മൾ ശ്വസിക്കുന്ന വായുവിലുണ്ട്. അപ്പം നമ്മുടെ കൂടെ തന്നെ ആരുണ്ട്? ശ്രീ മഹാവരാഹി ദേവിയുടെ ചൈതന്യത്തിൻ്റെ ഒരു അംശം നമ്മളോടൊപ്പം തന്നെയുണ്ട്. അപ്പം ആ അംശത്തിൽ നിന്ന് തന്നെ നിങ്ങൾ ജപിക്കുന്ന മന്ത്രത്തിലും നിങ്ങൾ ജപിക്കുന്ന പ്രാർത്ഥനയിലും ഉടൻ തന്നെ അതിൻ്റെ ഒരു ഫലസിദ്ധി ഉണ്ടാവുകയും നമ്മുടെ കടബാധ്യതകളൊക്കെ വിട്ടൊഴിഞ്ഞു മാറുന്നതിനും നമ്മുടെ ദുരിതങ്ങൾ വിട്ടൊഴിഞ്ഞു മാറുന്നതിനും നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം ശരിയായി വരാനും, നമ്മൾ പ്രാർത്ഥിക്കുന്നത് പോലെ തന്നെ എല്ലാം നടക്കണമെന്നല്ല പറയുന്നത്, ഭഗവതിയുടെ ഇഷ്ടപ്രകാരം എല്ലാ കാര്യങ്ങളും നടന്നു വരുന്നതിനും വേണ്ടിയിട്ട് നമ്മൾ സ്ഥിരമായിട്ട് പ്രാർത്ഥിക്കുക. പലരും പറയാറുണ്ട്, തിരുമേനി ഭഗവാൻ അല്ലെങ്കിൽ ഭർത്താവ് അല്ലെങ്കിൽ വിദേശത്ത് പോകുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും ദിവസം പൂജകൾ ചെയ്തുകൊണ്ടിരുന്നത് എന്ന് പറയാറുണ്ട്. അങ്ങനെ പറയരുത് എന്ന് ഞാൻ പലരോടും പറയുന്നെങ്കിലും അവരങ്ങനെ തന്നെ പറയാറുണ്ട്. എനിക്ക് വിദേശത്ത് തൊഴിലിന് പോകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും ദിവസം പൂജ ചെയ്തത്, എൻ്റെ ഒരു വസ്തു വിൽക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പൂജ ചെയ്തത്. അങ്ങനെ പറയുമ്പോൾ ഞാൻ പറയാം, അങ്ങനെ ചെയ്യരുത്, അങ്ങനെ പറയരുത്. വസ്തു വിൽക്കാൻ പൂജ ചെയ്താലും ചിലപ്പോൾ വസ്തു വിറ്റില്ലെങ്കിൽ പോലും ചിലപ്പോൾ അത് ഭഗവതി തീരുമാനിക്കുന്ന തീരുമാനമായിരിക്കും. നിങ്ങൾക്കതൊരു ഗുണമായിട്ട് വരും. മറ്റാരെങ്കിലും ഏതെങ്കിലും വിധത്തിൽ സഹായിച്ചിട്ട് നിങ്ങൾക്കതൊരു ഗുണമായിട്ട് വരും. ഞാനിത് പറയാൻ കാരണം, ഞാൻ വസ്തു വിറ്റ് കൊടുക്കാമെന്ന് പറഞ്ഞാൽ ആരുടെയും കയ്യിൽ നിന്ന് പണം വാങ്ങിയിട്ടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഞാനിത് പറയുന്നതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓരോരുത്തരും ഓരോ ആവശ്യങ്ങൾക്കായിട്ട് പറഞ്ഞ് പൂജകൾ ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്താൽ ഫലസിദ്ധി ഉണ്ടാകത്തില്ല. നിസ്വാർത്ഥം നമ്മുടെ ഭക്തി കൊണ്ട് പൂജ ചെയ്താൽ കഴിഞ്ഞാൽ അത് ഫലസിദ്ധി ഉണ്ടാകും എന്നാണ് ഗ്രന്ഥത്തിൽ പറയുന്നത്. നിങ്ങളൊന്നും മനസ്സിൽ ആഗ്രഹിക്കാതെ അർപ്പിക്കുക. നിങ്ങളുടെ ദുരിതങ്ങളെ പറഞ്ഞ് പ്രാർത്ഥിക്കണമെന്ന് പോലുമില്ല. അമ്മയ്ക്കറിയാം നിങ്ങളുടെ ദുരിതങ്ങൾ എന്താണ്. നിങ്ങളുടെ പേര് നക്ഷത്രം വായിക്കുമ്പോൾ അവിടെ അപ്പോൾ തന്നെ കിട്ടും. നമ്മുടെ ആധാർ കാർഡ് ഒന്ന് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ മനുഷ്യരുണ്ടാക്കിയിട്ടുള്ള ആധാർ കാർഡിനകത്ത് നമ്മുടെ എന്തൊക്കെ വിവരങ്ങളുണ്ടാകും എന്നറിയാമല്ലോ. എന്ന് പറഞ്ഞതുപോലെ ഭഗവതിക്ക് അതൊന്നും നിമിഷ നേരം പോലും വേണ്ട. നിങ്ങളുടെ പേര് നക്ഷത്രം അങ്ങോട്ട് വായിക്കുമ്പോൾ തന്നെ അറിയാം നിങ്ങളുടെ ദുരിതങ്ങൾ എന്താണെന്ന്. അപ്പോൾ അത് നീക്കാനുള്ള ശക്തിയും ഭഗവതി ദേവിക്കുണ്ട്. അപ്പോൾ നമുക്ക് പൂജ ആരംഭിക്കാം. ഇനി അടുത്തതായിട്ട് നമ്മൾ ചെയ്യുന്ന പൂജയെന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രീ മഹാലക്ഷ്മി ദേവി, വരാഹി ലക്ഷ്മി ദേവിയാണ് നമ്മൾ പൂജിക്കുന്ന ദേവി എന്ന് പറയുന്നത്. അപ്പോൾ ലക്ഷ്മി ദേവിയുടെ ശ്രീ സൂക്ത മന്ത്രം എന്ന് പറയുന്നൊരു മന്ത്രമുണ്ട്. അത് ഞാൻ എപ്പോഴും എല്ലാ പൂജയിലും പറയുന്നുണ്ട്. എന്താ കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ശ്രീ എന്നാൽ ഐശ്വര്യം, ശ്രീ ഐശ്വര്യം. ഇതിനാണ് വേണ്ടിയിട്ടാണ് ഈ ആളുകൾ മുഴുവൻ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. ഈ ലോകത്ത് നടക്കുന്ന എല്ലാവിധത്തിലുള്ള ദുരിതങ്ങളും കൊലപാതകങ്ങളും എല്ലാം സ്ത്രീ ഇല്ലാത്തതിൻ്റെ പ്രശ്നത്തിൽ നിന്നുണ്ടാകുന്നതാണ് എന്ന് ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് കേൾക്കുക, ഇല്ലെങ്കിൽ അതിനെ തള്ളിക്കളയാം. സ്ത്രീ എന്നാൽ ഐശ്വര്യം, ഐശ്വര്യം, ധനം, പുരോഗതി, കടബാധ്യത വിട്ടൊഴിഞ്ഞു മാറുക. ഇത് ഉണ്ടായാൽ മതി. നിങ്ങൾ വിദേശത്ത് പോയി ഭാര്യയും മക്കളെ ഒന്നും കാണാതെ അവിടെ കിടന്ന് കഷ്ടപ്പെടേണ്ട ഒന്നും വരുന്നില്ല. നിങ്ങൾക്ക് സർവൈശ്വര്യം ഉണ്ടായാൽ എല്ലാം നേടാൻ പറ്റും.
അപ്പോൾ ശ്രീവർച്ചസ്വമായുഷ്യമാരോഗ്യമാവിധ ശോഭാവാനം മഹീയതേ ധനം ധാന്യം വശം ബഹുപുത്ര ലാഭം ശതസംവത്സരം ദീർഘമായുഹു. ഇതൊരു മന്ത്രത്തിലെ ശ്ലോകമാണ്. ശ്രീവർച്ചസ്വം സർവൈശ്വര്യം, ശ്രീവർച്ചസ്വം ആയുഷ്യം ആരോഗ്യമാവിധ ശോഭാമാനം മഹീയതേ ധനം ധാന്യം വശം ബഹുപുത്ര ലാഭം ശതസംവത്സരം ദീർഘമായുഹു. നിങ്ങൾ ഈ മന്ത്രപൂജാദികൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബപരമായിട്ട് ശ്രീവർച്ചസ്വം ഉണ്ടാകട്ടെ, ശ്രീവർച്ചസ്വം ആയുഷ്യം ഉണ്ടാകട്ടെ, ആയുഷ്യമുണ്ടാകട്ടെ, ആരോഗ്യമുണ്ടാവട്ടെ, അത് നിങ്ങളുടെ കുടുംബത്തിലുണ്ടാകട്ടെ, ധനങ്ങളുണ്ടാവട്ടെ, ധാന്യം ഉണ്ടാകട്ടെ, പശുക്കളുണ്ടാകട്ടെ, നാൽക്കാലി സമ്പത്തുണ്ടാവട്ടെ, ഭൂമി ലാഭം ഉണ്ടാവട്ടെ, സൽപുത്രന്മാരെ കൊണ്ട് ഗൃഹത്തിൽ അലങ്കാരം ഉണ്ടാകട്ടെ എന്നാണ് ആ മന്ത്രത്തിൽ പറയുന്നത്. അപ്പം നമുക്ക് ശ്രീ സൂക്ത മന്ത്രം നമ്മൾ അത് ഉപാസനയോടുകൂടി ചെയ്യുന്നൊരു മന്ത്രമായതുകൊണ്ട് ഞാൻ ആ പൂജ എല്ലാ പൂജകളിലും ഉൾപ്പെടുത്തും. അതിൻ്റെ ഐശ്വര്യം നമുക്ക് എല്ലാവരുടെയും വാക്കുകളിൽ നിന്ന് കേൾക്കാറുണ്ട്. അപ്പം നമുക്ക് ശ്രീ സൂക്ത മന്ത്രം ജപിക്കാം. നിങ്ങളെല്ലാവരും ഓം ശ്രീ വരാഹമൂർത്തിയുടെ മന്ത്രം ജപിക്കുക, വജ്രഘോഷം എന്ന് ജപിക്കുക, അല്ലെന്നവരിൽ ഓം ഹൈം വാരാഹി എന്ന് മഹാൻ ജപിക്കുക, അല്ലെങ്കിൽ ഓം ശ്രീ മഹാവരാഹഭൂതായ വിദ്മഹേ ഗദാഹസ്തായ ധീമഹി തന്നോ വാരാഹി പ്രചോദിയാത്, അത് ജപിക്കാൻ അറിയാമെങ്കിൽ ആ മന്ത്രം ജപിക്കുക. അത് അതിശക്തമായിട്ടുള്ള ഒരു ദേവീ മന്ത്രമാണ്. അത് യൂട്യൂബിലൊന്നും ആരും പറഞ്ഞു തരത്തില്ല, അവർക്ക് അറിയത്തില്ലല്ലോ പറഞ്ഞു തരാൻ. യൂട്യൂബിൽ വീഡിയോസ് ഇടുന്നവർ മറ്റൊരാളുടെ കേട്ടിട്ട് വേറൊരാൾ ഇടുന്നു, അടുത്ത ആളുടെ കേട്ടിട്ട് വേറൊന്നും ഇടുന്നു, വേറെ ആരെങ്കിലും ഗൂഗിളിനകത്ത് തപ്പിയിട്ട് അത് കുറച്ചെടുത്തിട്ട് ഇവരെ എടുത്തിട്ട് അങ്ങോട്ടിടും. എന്നിട്ട് പറയും രാത്രി 12 മണിക്ക് എഴുതിയിട്ടിരുന്ന് കുളിച്ചിട്ട് മഞ്ഞൾ ഒക്കെ എടുത്തിട്ട് ഉപ്പ് പരലുപ്പൊക്കെ എടുത്തുകൊണ്ട് പോയിട്ട് കഞ്ഞിമൂലൊക്കെ ഇട്ടിട്ട് ഈ മന്ത്രം ജപിക്കൂ അങ്ങനെയൊക്കെ പറയും. ഞാൻ മറ്റൊരാളെ കളിയാക്കാൻ പറയുന്നതല്ല, അതൊക്കെ ആളുകളെ വഴിതെറ്റിക്കുകയും ഭക്തിയുടെ പേരിൽ അന്ധവിശ്വാസം വളർത്തുന്ന ഒരുപാട് കാര്യങ്ങളിലേക്ക് ആളുകൾ പോകുന്നുണ്ട്. കഴിവിൻ്റെ പരമാവധി അതൊന്നും കേൾക്കാതിരിക്കുക. മുഖമില്ലാത്ത ഒരു വീഡിയോ നിങ്ങൾ കാണാതിരിക്കുക. മുഖമില്ലാത്തവരുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ സ്വന്തമായി ഉണ്ടാക്കുന്നതല്ല, അവർ ഇങ്ങനെ പലയിടത്തുനിന്നും കേട്ടും എടുത്തും ഒക്കെ എടുത്തിട്ട് അവരുടെ വാക്സാമർത്ഥ്യം കൊണ്ട് ആളുകളെ കയറ്റുകയാണ് അവരുടെ യൂട്യൂബ് ചാനൽ വളർത്താൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് നിങ്ങൾ മുഖമുള്ള ഒരാൾ പറയുന്ന ഒരുപാട് വീഡിയോസുകളുണ്ട്, നിങ്ങൾ അവരെ എടുക്കാം, അവരുടെ വാക്കുകൾ കേൾക്കാം, അവർ പറയുന്നത് കേൾക്കുന്നുണ്ട്, ഒരു കുഴപ്പവുമില്ല. പല ആളുകളും ഉണ്ട്, അങ്ങനെ തെറ്റിദ്ധരിച്ച് നിങ്ങൾ പോകരുത്. ഈ മഹാവരാഹഭൂതായി വിദ്മഹേ ഗദാഹസ്തായ ധീമഹി തന്നോ വാരാഹി പ്രചോദിയാത് എന്ന് പറയുന്ന ആ മന്ത്രം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവതി എന്നെ മുന്നിൽ നിന്ന് നയിക്കട്ടെ എന്നുള്ളതാണ് ആ മന്ത്രത്തിൻ്റെ അർത്ഥം. അപ്പോൾ നിങ്ങളുടെ ഉദ്ദിഷ്ട കാര്യങ്ങൾ തൊഴിൽപരമായിട്ടായാലും ഏത് കാര്യമായാലും, വിവാഹമായാലും തൊഴിലായാലും ധനപരമായിട്ടുള്ള പുരോഗതിയായാലും വസ്തു വിൽപ്പനയായാലും വിദേശയാത്രാ തടസ്സമായാലും ഇതെല്ലാം വിട്ടൊഴിഞ്ഞു മാറുന്നതിന് വേണ്ടിയിട്ട് അതിശക്തമായിട്ടുള്ള മന്ത്രമാണ്. ഞാനിപ്പോൾ ചെല്ലാൻ പോകുന്ന മന്ത്രമാണ്. അപ്പോൾ ആദ്യം നമ്മൾ ശ്രീ സൂക്ത മന്ത്രം ജപിച്ചതിന് ശേഷം എല്ലാവരുടെയും പേര് നക്ഷത്രം എന്നിവ ജപിച്ചതിന് ശേഷം നമ്മൾ ഈ അഷ്ടോത്തര ശതനാമാവലിയും കൂടെ ചൊല്ലിയിട്ട് ഈ പൂജ അവസാനിപ്പിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ആ ശ്രീ സൂക്ത മന്ത്രത്തിന് വേണ്ടി കാതോർത്തിരിക്കുക. ഓം ഹിരണ്യവർണാം ഹരിണീം സുരസൃജാം ചന്ദ്രാം ഹിരണ്മീം ലക്ഷ്മീം ജാതവേദോമ ആവഹാം താം ആവഹ ജാതവേദോ ലക്ഷ്മീർമനപഗാമിനീം യസ്യാം ഹിരണ്യം ഇന്ദ്രിയം ഗാമശ്വം പുരുഷാനഹം അശ്വപൂർവാമൃതമദ്യാമസ്നാദം പ്രബോധിനീം ശ്രിയം ദേവീം വാഹുവേ ശ്രീർമാം ദേവീ ജുഷതാം താം സോസ്മിതാം ഹിരണ്യപ്രാകാരാം ആർദ്രാം ജലന്തീം തൃപ്താം തർപ്പയന്തീം പത്മേ സ്വാം പത്മവർണാം താമിഹോ ബഹ്വേ ശ്രിയമ്മ ചന്ദ്രാംപ്രഭാസാമശ്വസാചരന്തിം ശ്രിയം ലോകേ ദേവജുഷ്ടാമുദാരാം താം അത്നേമീം ശരണമഹം പ്രവദ്യലക്ഷ്മീർമീനശ്ചിതാം താമ്രണേ ആദിത്യവർണേ തപസോതി ജാതോ വനസ്പതിസ്തവക്ഷോതബില്ലുഹ തസ്യ ഫലാനി തപസാനുന്തുമായാന്തരായാച്ച ബാഹ്യാ ലക്ഷ്മീ വേദുമാം ദേവസ്വകൃത്യമണിനാ സഹാവരാദുർഭൂതോസ്മിൻ രാഷ്ട്രേസ്മിൻ കീർത്തിം വൃദ്ധിന്തദാതുമേ ശുഭിവാസാമലാഞ്ജക്ഷാമലക്ഷ്മീനാശ്യാംസമൃദ്ധിഞ്ച സർവാന്നട്ടതുമേ ഗൃഹാദോം ഗന്ധദ്വാരാം ദുരാദർശാ നിത്യപുഷ്ടാംഗരീഷിണീം ഈശ്വരീം സർവഭൂതാനാം താമിഹോ ബഹ്വേ ശ്രീമ മനസ്സക്കാമാകുലിം ബാലസത്യമസീമഹീം പശൂനാം ധൂമന്യസ്യമൈ ശ്രീ ശ്രീതാമശാകൃതമേന പ്രജാഭൂതാമൈ സംഭവകർണമാ ശ്രീയം വാസിമേഖലേ മാതരം പത്മമാലിന്യാവസ്രന്ദസിഗ്ധാഞ്ചിക്ലീതവസമേ ഗൃഹേ നിച്ചാദേവി മാതരം ശ്രീയം വാസിമേഖലേ ആർദ്രാമുഷ്കരണീം പുഷ്ടീം സുവർണാം കേവമാലിന്യം സൂര്യാം ഹിരണ്മീ ലക്ഷ്മീ ജാതവേദമാവഹാം ആർദ്രാമുഷ്കരണീം പുഷ്ടീം പിംഗളാം പത്മമാലിന്യം ചന്ദ്രാം ഹിരണ്മീ ലക്ഷ്മീ ജാതവേദമാവഹാം താമ ആവഹ ജാതവേദോ ലക്ഷ്മീർമനപഗാമിനീം യസ്യാം ഹിരണ്യം പ്രഭൂതം ഗാവോത് അശ്വശ്വം ഇന്ദ്രിയം പുരുഷാനഹം അശ്വജി പ്രേതോ ഭൂത്വാ ജുഹൂയാദാജ്യഭിന്നകം ശ്രീയ പഞ്ചസർത്തഞ്ച ശ്രീകാമസ്വദഞ്ചഭേദശ്വതായി ഗോദായി ധനധായി മഹാധനീധനം മേ ജുഷതാം ദേവി സർവകാമാച്ച ദേഹിമേ പുത്ര പൗത്രധനന്ധാന്യം ഹസ്വാശ്വാദീവേരനം പ്രജാനാം പൗസീമാതായുഷ്മന്തം ഗരോതുമാം ന ക്രോധോ ന ജമാത്സര്യം ന ലോഭോ നാശുഭാമതിഹി ഭവന്തീകൃതപുണ്യാനാം ഭക്താനാം ശ്രീ സൂക്തം ജപേത് ചന്ദ്രാഭാം ലക്ഷ്മീമീശാനാം സൂര്യാഭാം ശ്രീമീശ്വരീം ചന്ദ്രസൂര്യാഗ്നിവർണാഭാം ശ്രീ മഹാലക്ഷ്മീ വാസ്പിഹേധനമഗ്നിർധനം വായുധനം സൂര്യോധനം സുഹോധനം ഇന്ദ്രോ ബൃഹസ്പതിധനം സുതേ വൈനദേയ സോമം വിഭ സോമം വ്യോത്രഹാ സോമം ദരസ്യ സോമിനോ മഹ്യം ദദാതു സോമിനഃ വർഷന്തു ദേവഭാവൃതിവോ പ്രസ്യുതുഹാരോഹന്തു സർവബീജാന്യോ ബ്രഹ്മദിശോദിഹി പത്മാസനേ പത്മഊരു പത്മാക്ഷി പത്മസംഭവേ താമാംബജസ്യ പത്മാക്ഷേന സൗഖ്യം ലഭാമ്യഹം പത്മപ്രിയേ പത്മിനി പത്മഹസ്തേ പത്മാലേ പത്മദലായദാശേ വിശ്വപ്രിയേ വിഷ്ണുമനൂനുകൂലേ തത്പാദപത്മ മൈസന്നിധോ സ്വഹാ മഹാദേവ്യേ ച വിദ്മഹേ വിഷ്ണുപത്നീ ച ധീമഹി തന്നോ ലക്ഷ്മി പ്രചോദയാത്
സരസിജതിലേ സരോജഹസ്തേ തുളരാംശോ ഗണ്ഡമാല്യശോഭേ ഭഗവതി ഹരിവല്ലഭേ മനോജ്ഞേ ത്രിഭുവനപൂജരി പ്രസീത മഹ്യമ്മ യാസാ പത്മാസനസ്താമി വിലകടിജടി പത്മപത്രായ ദാശി ഗംഭീരാവർത്തനാഭീസ്തനപരിതമിതാ ശുഭ്രവസ്ത്രോചരിയാം ലക്ഷ്മീർ ദിവ്യർഗജേന്ദ്രർ മണിഗണഗതിദേശനാഭിതാ ഹേമകുംഭേർ സാ പത്മഹസ്താ മമ വസദൃഹേ സർവമംഗല്യുക്താം സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബികേ ദേവി നാരായണീ നമോസ്തുതേ വിഷ്ണുപത്നീം ക്ഷമാം ദേവീം മാധവീം മാധവപ്രിയ ലക്ഷ്മീ പ്രസഖിം ഭൂമി നമാമച്യുതവല്ലഭാമാനന്ദ കർമ്മശ്രീത ചക്ലീത സുധാർഷേഹ പുത്രാർഷാശ്രീർ ദേവീ ദേവതാമതഃ ഋണരോഗാദിദാരിദ്ര്യ പാപക്ഷുതാപമൃത്യുവഹ ഭയശോകമനസ്താപാനശ്യന്തു മമ സർവതാം ശ്രീവർച്ചുസ്വമായുഷ്യമാരോഗ്യമാവിത ശോഭാമാനം ഹീയതേ ധനം ധാന്യം വശം ബഹുപുത്രലാഭം ശതസംവത്സരം ദീർഘമായുഹു. അപ്പം ഈ മന്ത്രത്തിൻ്റെ അവസാനത്തെ 2 ഋക്ക് എന്ന് പറഞ്ഞാൽ മഹാലക്ഷ്മി ദേവി നമ്മളെ അനുഗ്രഹിക്കുന്ന മന്ത്രമാണ്. നമുക്ക് അഭയവരദ ഹസ്തയായിട്ടിരിക്കുന്ന ദേവിയുടെ ഒരു ഇത് നമുക്കറിയാം. ഒരു കൈ താഴോട്ടും ഒരു കൈ അനുഗ്രഹിച്ചുകൊണ്ട് നിൽക്കുന്ന, ഒരു കൈയിൽ നിന്നും സ്വർണം വരികയും ഒരു കൈ കൊണ്ട് നമ്മളെ അനുഗ്രഹിക്കുകയും ചെയ്യുന്ന ഒരു രൂപമുണ്ട്. അപ്പോൾ ആ രൂപത്തിൽ നിന്നുകൊണ്ടുള്ള ഒരു ഭാവത്തിനെയാണ് ഈ മന്ത്രം പറയുന്നത്. ഓം ഋണം രോഗം ദാരിദ്ര്യം പാപം വിശപ്പ് അപമൃത്യു ഭയം ശോകം മനസ്താപം ഇത്രയും ഈ പൂജ ചെയ്യുന്ന ആളുകളിൽ നിന്നും ഇല്ലാതായി പോകട്ടെ എന്ന് ശ്രീ മഹാലക്ഷ്മി ദേവി തന്നെ പറയുന്നു എന്നാണ് ഋഷീശ്വരൻ പറയുന്നത്. അപ്പോൾ ഭഗവതിയുടെ അനുഗ്രഹം ഈ മന്ത്രം ചൊല്ലിക്കഴിയുമ്പോൾ ഉണ്ടാകും. അതിൽ പറയുന്നു ഋണം രോഗം ദാരിദ്ര്യം പാപം വിശപ്പ് അപമൃത്യു ഭയം ശോകം മനസ്താപം ഇത്രയും ദുരിതങ്ങൾ നമ്മളിൽ നിന്നും നീങ്ങിപ്പോയിട്ട് നമുക്ക് എന്തുണ്ടാവും? സർവൈശ്വര്യം, ശ്രീവർച്ചസ്വം, ആയുഷ്യം, ആരോഗ്യം, അതുപോലെ തന്നെ ശോഭാമാനം മഹീയതയെ ധനവും ധാന്യങ്ങളും പശുക്കളും ബഹുപുത്രന്മാരും ഉണ്ടാകുകയും ചെയ്യുമെന്നാണ് പറയുന്നത്. ബഹുപുത്രന്മാരെന്ന് വെച്ചാൽ സൽസന്താനങ്ങൾ. കുടുംബത്തിൽ സന്താനങ്ങൾ നല്ലതായിട്ട് വന്നാൽ നിങ്ങളൊന്നും തേടി വെക്കണ്ട എന്നാണ് പറയുന്നത്. കുട്ടികൾ നല്ല കഴിവുള്ളവരും പഠിക്കാൻ യോഗ്യരവരും നല്ല കലാവാസനയുള്ളവരാണെങ്കിൽ നമ്മളൊന്നും തേടി വെക്കണ്ട, എല്ലാവരും കൊണ്ടുവന്ന് തരും. ഇപ്പം നമ്മൾ കണ്ടിട്ടില്ലയോ പാട്ടൊക്കെ പാടുന്ന കുട്ടികളൊക്കെ കോടികളാണ് ഉണ്ടാക്കി വീട്ടുകാർക്ക് കൊടുക്കുന്നത്. റീൽസൊക്കെ ഇടുന്ന കുട്ടികളൊക്കെ ഉണ്ടല്ലോ. അപ്പം അങ്ങനെയല്ല പറഞ്ഞു വരുന്നെങ്കിൽ പോലും നമ്മുടെ കുട്ടികൾക്ക് ഭാഗ്യവും കഴിവും ഉണ്ടെങ്കിൽ ആ കുട്ടികൾ നേർവഴിക്കായാൽ നമ്മൾ ഇത്രയും കാലം ചെയ്ത കർമ്മത്തിന് ഫലം ഉണ്ടാകുമെന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ നമ്മൾ ഈ ചെയ്ത ഇത്രയും കാലം നമ്മൾ ഏതൊക്കെ രാജ്യത്ത് പോയിരുന്ന് ജോലി ചെയ്താലും നമ്മുടെ കുട്ടികൾ നേർവഴിക്കായില്ല എന്ന് വരിയിൽ നമ്മൾ ഈ ചെയ്ത ജോലി കൊണ്ടൊന്നും ഒരു ഫലവും ഉണ്ടാകത്തില്ല. ഒരു നിമിഷ നേരം കൊണ്ടൊക്കെ എല്ലാം നശിക്കാനും ഒരു നിമിഷ നേരം മതി എന്നാണ് പറയുന്നത്. അപ്പം സൽസന്താനങ്ങൾ ഉണ്ടാകട്ടെ, പുത്രന്മാർ നേർവഴിക്കാകട്ടെ എന്നാണ് ശ്രീ മഹാലക്ഷ്മി ദേവി പറയുന്നത് ഈ മന്ത്രത്തിലൂടെ. അപ്പം നമുക്ക് എല്ലാവരുടെയും പേര് നക്ഷത്രം എന്നിവ ചൊല്ലിക്കൊണ്ട് പൂജ ചെയ്യാം. എല്ലാവരും പേര് നക്ഷത്രം അയക്കുക. അവസാനം നിങ്ങളുടെ പേര് നക്ഷത്രം ചൊല്ലി ഈ പൂജ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇപ്പോഴ് പേര് അയക്കുന്നവരുണ്ട്, അങ്ങനെ അയക്കരുത്. നിങ്ങൾ ഇനി അടുത്ത പൂജയ്ക്ക് പങ്കെടുക്കാനൊക്കത്തുള്ളൂ. ഇപ്പോൾ 15 പേരോളം ഇപ്പം തന്നെ അയച്ചിട്ടുണ്ട് പേര്. അപ്പം നമുക്ക് എല്ലാവരുടെയും പേര് വായിക്കാം. ഓം ശ്രീ മഹാവരാഹഭൂതായ വിദ്മഹേ ഗദാഹസ്തായ ധീമഹി തന്നോ വരാഹി പ്രചോദയാത്. ഓം വജ്രകോശം വരാഹി നമോ നമഃ. ഓം ഹൈം വരാഹി നമഃ. വജ്രകോശ വരാഹി നമോ നമഃ. ഓം ശ്രീ വരാഹഭൂതായ വിദ്മഹേ ഗദാഹസ്തായ ധീമഹി തന്നോ വരാഹി പ്രചോദയാത്. സജീവനാമധേയം മൂലം നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം ശ്രീ മഹാവരാഹഭൂതായ വിദ്മഹേ ഗദാഹസ്തായ ധീമഹി തന്നോ വരാഹി പ്രചോദയാത്. ഓം വിഷ്ണുനാമധേയം പൂയൻ നക്ഷത്രം ശ്രീ മഹാവരാഹഭൂതായ വിദ്മഹേ ഗദാഹസ്തായ ധീമഹി തന്നോ വരാഹി പ്രചോദയാത്. ശഹനാമധേയം മകൻ നക്ഷത്രം സർവ ദോഷപരിഹാരാർത്ഥം ശ്രീ മഹാവരാഹഭൂതായ വിദ്മഹേ ഗദാഹസ്തായ ധീമഹി തന്നോ വരാഹി പ്രചോദയാത്. ഓം കൈം വരാഹി നമഃ. വജ്രകോശം വരാഹി നമോ നമഃ. ശിവനാഥൻ നാമധേയം പോരുരുട്ടാതി നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം ശ്രീ മഹാവരാഹഭൂതായ വിദ്മഹേ ഗദാഹസ്തായ ധീമഹി തന്നോ വരാഹി പ്രചോദയാത്. ഓം കൈം വരാഹി നമഃ. വജ്രകോശം വരാഹി നമോ നമഃ. ലാലു നാമധേയം ഭരണി നക്ഷത്രം ശ്രീ മഹാവരാഹഭൂതായ വിദ്മഹേ ഗദാഹസ്തായ ധീമഹി തന്നോ വരാഹി പ്രചോദയാത്. ഓം ഹൈം വരാഹി നമഃ. വജ്രകോശം വരാഹി നമോ നമഃ. ബിന്ദു നാമധേയം പുണർദ നക്ഷത്രം ശ്രീ മഹാവരാഹഭൂതായ വിദ്മഹേ ഗദാഹസ്തായ ധീമഹി തന്നോ വരാഹി പ്രചോദയാത്. ശ്രീജിത്ത് നാമധേയം രേവതി നക്ഷത്രം ശ്രീ മഹാവരാഹഭൂതായ വിദ്മഹേ ഗദാഹസ്തായ ധീമഹി തന്നോ വരാഹി പ്രചോദയാത്. ഓം ഹൈം വരാഹി നമഃ. വജ്രകോശം വരാഹി നമോ നമഃ. വിജേഷ് നാമധേയ ഉത്തര നക്ഷത്രം ശ്രീ മഹാവരാഹഭൂതായ വിദ്മഹേ ഗദാഹസ്തായ ധീമഹി തന്നോ വരാഹി പ്രചോദയാത്. ഓം ഹൈം വരാഹി നമഃ. വജ്രകോശം വരാഹി നമോ നമഃ. മനോജ് കുമാർ നാമധേയം ശാഖം നക്ഷത്രം ശ്രീ മഹാവരാഹഭൂതായ വിദ്മഹേ ഗദാഹസ്തായ ധീമഹി തന്നോ വരാഹി പ്രചോദയാത്. ഓം ഹൈം വരാഹി നമഃ. വജ്രകോശ വരാഹി നമോ നമഃ. രജനിപ്രിയ നാമധേയം പുണർദ നക്ഷത്രം ഓം ശ്രീ മഹാവരാഹഭൂതായ വിദ്മഹേ ഗദാഹസ്തായ ധീമഹി തന്നോ വരാഹി പ്രചോദയാത്. ആദിത്യൻ നാമധേയം പോരുരുട്ടാതി നക്ഷത്രം ശ്രീ മഹാവരാഹഭൂതായ വിദ്മഹേ ഗദാഹസ്തായ ധീമഹി തന്നോ വരാഹി പ്രചോദയാത്. ഓം ഹൈം വരാഹി നമഃ. വജ്രകോശ വരാഹി നമോ നമഃ. ഓം ഹൈം വരാഹി നമഃ. വജ്രകോശ വരാഹി നമോ നമഃ. ഓം ഹൈം വരാഹി നമഃ. വജ്രകോശ വരാഹി നമോ നമഃ. ഓം ആദിത്യൻ നാമധേയം പോരുരുട്ടാതി നക്ഷത്രം ഐശാനി നാമധേയം മകൻ നക്ഷത്രം ശ്രീ മഹാവരാഹഭൂതായ വിദ്മഹേ ഗദാഹസ്തായ ധീമഹി തന്നോ വരാഹി പ്രചോദയാത്. ഓം ഹൈം വരാഹി നമഃ. വജ്രകോശ വരാഹി നമോ നമഃ. മനീഷ് കുമാർ നാമധേയം ഉത്തര നക്ഷത്രം ഓം ഹൈം വരാഹി നമഃ. വജ്രകോശം വരാഹി നമോ നമഃ.
സുതിജാനാമധേയം രേവതി നക്ഷത്രം ഓം ഹൈം വാരാഹി നമഃ മജ്രകോശം വാരാഹി നമോ നമഃ ശ്രീ മഹാവരാഹഭൂതായ ഗദാഹസ്തായ ധീമഹി തന്നോ വാരാഹി പ്രചോദയാത് ഓം ഹൈം വാരാഹി നമഃ മജ്രകോശം വാരാഹി നമോ നമഃ സുതിജാനാമധേയ രേവതി നക്ഷത്രം അനീഷ് കുമാർ നാമധേയ ഉത്തര നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം ഉണ്ണികൃഷ്ണൻ നാമധേയം ചതയ നക്ഷത്രം ഓം ഹൈം വാരാഹി നമഃ മജ്രകോശം വാരാഹി നമോ നമഃ ഓം ഹൈം വാരാഹി നമഃ മജ്രകോശം വാരാഹി നമോ നമഃ അംബു നാമധേയം ജ്യോതി നക്ഷത്രം ഓം ശ്രീ മഹാവരാഹഭൂതായ ഗദാഹസ്തായ ധീമഹി തന്നോ വാരാഹി പ്രചോദയാത് ഓം ഹൈം വാരാഹി നമഃ മജ്രകോശം വാരാഹി നമോ നമഃ ഷഹനാസ് നാമധേയം ജ്യോതി നക്ഷത്രം ഓം ഹൈം വാരാഹി നമഃ മജ്രകോശം വാരാഹി നമോ നമഃ അഭിലാഷ് നാമധേയം ഉത്രട്ടാദി നക്ഷത്രം ഓം ഹൈം വാരാഹി നമഃ മജ്രകോശം വാരാഹി നമോ നമഃ വിപിൻ നാമധേയം കാർത്തിക നക്ഷത്രം ഓം ഹൈം വാരാഹി നമഃ മജ്രകോശം വാരാഹി നമോ നമഃ സകുടുംബാനാം മഹാദേവി പ്രസാദിതരാം റോണി ജേക്കബ് നാമധേയം മകേര നക്ഷത്രം ഓം ഹൈം വാരാഹി നമഃ മജ്രകോശം വാരാഹി നമോ നമഃ ഷാരോൺ നാമധേയം പൂര നക്ഷത്രം ഓം ഹൈം വാരാഹി നമഃ മജ്രകോശം വാരാഹി നമോ നമഃ വിപുൽ നാമധേയം തിരുവോണ നക്ഷത്രം ഓം ഹൈം വാരാഹി നമഃ മജ്രകോശം വാരാഹി നമോ നമഃ ശ്രീ മഹാവരാഹ ഭൂതായ വിദ്മഹേ ഗദാഹസ്തായ ധീമഹി തന്നോ വാരാഹി പ്രചോദയാത് വിപുൽ നാമധേയം തിരുവോണ നക്ഷത്രം ഷാരോൺ നാമധേയം പൂര നക്ഷത്രം റോണി ജേക്കബ് നാമധേയം മകേര നക്ഷത്രം വിപിൻ നാമധേയം കാർത്തിക നക്ഷത്രം അഭിലാഷ് നാമധേയം ഉത്രട്ടാദി നക്ഷത്രം അംബു നാമധേയം ജ്യോതി നക്ഷത്രം ഷഹനാസ് നാമധേയം ജ്യോതി നക്ഷത്രം ഉണ്ണികൃഷ്ണൻ നാമധേയം ചതയ നക്ഷത്രം ശ്രീ മഹാവരാഹുദായ ഗദാഹസ്തായ ധീമഹി തന്നോ വാരാഹി പ്രചോദയാത് ഓം ഹൈം വാരാഹി നമഃ മജ്രകോശ വാരാഹി നമോ നമഃ അഞ്ജലി നാമധേയം ഉത്രട്ടാദി നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം ഹൈം വാരാഹി നമഃ മജ്രകോശം വാരാഹി നമോ നമഃ ഓം ലീന നാമധേയം തിരുവോണ നക്ഷത്രം ഹൈം വാരാഹി നമഃ മജ്രകോശം വാരാഹി നമോ നമഃ അഗീഷ് നാമധേയം പൂരോരുട്ടാദി നക്ഷത്രം ഓം ഹൈം വാരാഹി നമഃ മജ്രകോശം വാരാഹി നമോ നമഃ ദിവ്യ നാമധേയം പുരാണ നക്ഷത്രം ഓം ഹൈം വാരാഹി നമഃ മജ്രകോശം വാരാഹി നമോ നമഃ പ്രബലാദാസ് നാമധേയം മൂലം നക്ഷത്രം ഓം ഹൈം വാരാഹി നമഃ വജ്രകോശം വാരാഹി നമോ നമഃ സകുടുംബാനാം ശ്രീ മഹാവരാഹഭൂതായ ഗദാഹസ്തായ ധീമഹി തന്നോ വാരാഹി പ്രചോദയാത് ഓം ഹൈം വാരാഹി നമഃ വജ്രകോശം വാരാഹി നമോ നമഃ രഞ്ജിത്ത് രാജഗോപാലൻ നാമധേയം മനിട നക്ഷത്രം ഹൈം വാരാഹി നമഃ വജ്രകോശം വാരാഹി നമോ നമഃ രജനി നാമധേയം പുണർന്ന നക്ഷത്രം ഹൈം വാരാഹി നമഃ വജ്രകോശം വാരാഹി നമോ നമഃ അജീഷ് നാമധേയം ജ്യോതി നക്ഷത്രം ഹൈം വാരാഹി നമഃ വജ്രകോശം വാരാഹി നമോ നമഃ ഷാജി നാമധേയം ഭരണി നക്ഷത്രം ഹൈം വാരാഹി നമഃ വജ്രകോശം വാരാഹി നമോ നമഃ സജിലാൽ നാമധേയം ഭരണി നക്ഷത്രം ഓം ഹൈം വാരാഹി നമഃ വജ്രകോശം വാരാഹി നമോ നമഃ ശ്രീ മഹാവരാഹഭൂതായ യഥാഹസ്തായ ധീമഹി തന്നോ വാരാഹി പ്രചോദയാത് സകുടുംബാനാം മഹാദേവി പ്രസാദിതരാം സർവൈശ്വര്യ സിദ്ധ്യർത്ഥ്യം സർവഭാഗ്യ സിദ്ധ്യർത്ഥ്യം സർവദോഷ പരിഹാരാർത്ഥം ശ്രീ മഹാവരാഹഭൂതായ ഗദാഹസ്തായ ധീമഹി തന്നോ വാരാഹി പ്രചോദയാത് ഓം സജിലാൽ നാമധേയം ഭരണി നക്ഷത്രം ഷാജി നാമധേയം ഭരണി നക്ഷത്രം അജീഷ് നാമധേയം ജ്യോതി നക്ഷത്രം രജനി നാമധേയം പുണർന്ന നക്ഷത്രം രഞ്ജിത്ത് രാജഗോപാലൻ നക്ഷത്രം പ്രബലാദാസ് നാമധേയം മൂലം നക്ഷത്രം അഗീഷ് നാമധേയം പൂരട്ടാതി നക്ഷത്രം ദിവ്യ നാമധേയം പുരാട നക്ഷത്രം അഞ്ജലി നാമധേയം ഉത്രട്ടാതി നക്ഷത്രം ലീന നാമധേയം തിരുവോണ നക്ഷത്രം ഓം ഹൈം വാരാഹി നമഃ വജ്രകോശ വാരാഹി നമോ നമഃ ബിന്ദു നാമധേയം ഉത്തര നക്ഷത്രം ശ്രീരാജ് നാമധേയം രോഹിണി നക്ഷത്രം സകുടുംബാനാം ക്ഷേമസ്ഥൈശ്വര്യ വിജയവീര്യായുരാരോഗ്യ ഐശ്വര്യാദി അഭിവൃദ്ധ്യർത്ഥ്യം ഉദ്ദിഷ്ടഫല സിദ്ധ്യർത്ഥ്യം സർവദോഷ പരിഹാരാർത്ഥം സർവ തൊഴിൽ തടസ്സദോഷ പരിഹാരാർത്ഥം ശ്രീ മഹാവരാഹഭൂതായ ഗദാഹസ്തായ ധീമഹി തന്നോ വാരാഹി പ്രചോദയാത് ഓം നാരങ്ങാമാല സമർപ്പയാമി ബിന്ദു നാമധേയം ഉത്തര നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം നാരങ്ങാഹാരം സമർപ്പയാമി മഹാദേവി പ്രസാദിതരം ഉദ്ദിഷ്ടകാര്യ സിദ്ധ്യർത്ഥ്യം ബിന്ദു നാമധേയം ഉത്തര നക്ഷത്രം ശ്രീരാജ് നാമധേയം രോഹിണി നക്ഷത്രം ശ്രീ മഹാവരാഹഭൂതായ ഗദാഹസ്തായ ധീമഹി തന്നോ വാരാഹി പ്രചോദയാത് ഓം പാർവതി നാമധേയം മൂലം നക്ഷത്രം ഓം ഹൈം വാരാഹി നമഃ വജ്രകോശം വാരാഹി നമോ നമഃ നിബിൻ നാമധേയം പൂരുരുട്ടാതി നക്ഷത്രം ഓം ഹൈം വാരാഹി നമഃ വജ്രകോശം വാരാഹി നമോ നമഃ ഓം ശ്രീ മഹാവരാഹഭൂതായ ഗദാഹസ്തായ ധീമഹി തന്നോ വാരാഹി പ്രചോദയാത് അക്ഷയ രാജേന്ദ്രൻ നാമധേയം മനിട നക്ഷത്രം ഓം ശ്രീ മഹാവരാഹഭൂതായ ഗദാഹസ്തായ ധീമഹി തന്നോ വാരാഹി പ്രചോദയാത് ഓം ഹൈം വാരാഹി നമഃ വജ്രകോശം വാരാഹി നമോ നമഃ സുരേഷ് കുമാർ നാമധേയം വിശാഖ നക്ഷത്രം ഓം ഹൈം വാരാഹി നമഃ വജ്രകോശം വാരാഹി നമോ നമഃ ശോഭ നാമധേയം മത്ത നക്ഷത്രം ഓം ഹൈം വാരാഹി നമഃ വജ്രകോശം വാരാഹി നമോ നമഃ ശോഭ നാമധേയം മത്ത നക്ഷത്രം സുരേഷ് കുമാർ നാമധേയം വിശാഖ നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം അരുണിമ രാജീവ് നാമധേയം കാർത്തിക നക്ഷത്രം ഹൈം വാരാഹി നമഃ വജ്രകോശം വാരാഹി നമോ നമഃ ശ്രീ മഹാവരാഹഭൂതായ ഗദാഹസ്തായ ധീമഹി തന്നോ വാരാഹി പ്രചോദയാത് അരുൺ നാമധേയം വിശാഖ നക്ഷത്രം ഓം ഹൈം വാരാഹി നമഃ വജ്രകോശം വാരാഹി നമോ നമഃ ബിനു നാമധേയം ഔട്ട നക്ഷത്രം ഹൈം വാരാഹി നമഃ വജ്രകോശം വാരാഹി നമോ നമഃ ബിനു നാമധേയം ഔട്ട നക്ഷത്രം അരുൺ നാമധേയം വിശാഖ നക്ഷത്രം അരുണിമ രാജീവ് കാർത്തിക നക്ഷത്രം സുരേഷ് കുമാർ നാമധേയം വിശാഖ നക്ഷത്രം ശോഭ നാമധേയം മത്ത നക്ഷത്രം അക്ഷയരാജേന്ദ്രൻ നക്ഷത്രം സകുടുംബാനാം ശ്രീ മഹാവരാഹഭൂതായ ഗദാഹസ്തായ ധീമഹി തന്നോ വാരാഹി പ്രചോദയാത് പ്രമോദരീയൻ നാമധേയം പുരാട നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം ശ്രീ മഹാവരാഹഭൂതായ ഗദാഹസ്തായ ധീമഹി തന്നോ വാരാഹി പ്രചോദയാത് പ്രഭാത് ഈ നാമധേയം മകേര നക്ഷത്രം ഓം ഹൈം വാരാഹി നമഃ വജ്രകോശം വാരാഹി നമോ നമഃ കണ്ണൻ നാമധേയം ചിത്രനക്ഷത്രം ഹൈം വാരാഹി നമഃ വജ്രകോശ വാരാഹി നമോ നമഃ അനീഷ് നാമധേയം ആയില്യ നക്ഷത്രം അഞ്ജു നാമധേയം പൂരുരുട്ടാതി നക്ഷത്രം ശ്രീ മഹാവരാഹഭൂതായ ഗദാഹസ്തായ ധീമഹി തന്നോ വാരാഹി പ്രചോദയാത് ഓം ഹൈം വാരാഹി നമഃ വജ്രകോശം വാരാഹി നമോ നമഃ
ഉമാനാമതയം വിശാഖം നക്ഷത്രം ഹൈം വരാഹി നമഃ വജ്രകോശം വരാഹി നമോ നമഃ പ്രസന്നാനാമതയം തിരുവാതിര നക്ഷത്രം ഹൈം വരാഹി നമഃ വജ്രകോശം വരാഹി നമോ നമഃ ശ്രീ മഹാവരാഹബുധായ ഗദാഹസ്തായ ദിവിഹി തന്നോ വരാഹി പ്രചോദയാദോം ഹൈം വരാഹി നമഃ വജ്രകോശം വരാഹി നമോ നമഃ ഉമാനാമതയം വിശാഖം നക്ഷത്രം പ്രസന്നാനാമതയം തിരുവാതിര നക്ഷത്രം ഹൈം വരാഹി നമഃ വജ്രകോശം വരാഹി നമോ നമഃ ആശാനാമതയം അവിട്ട നക്ഷത്രം ഓം ഹൈം വരാഹി നമഃ വജ്രകോശം വരാഹി നമഃ ഹരൻ നാമതയം അവിട്ട നക്ഷത്രം ഹൈം വരാഹി നമഃ വജ്രകോശം വരാഹി നമോ നമഃ ശ്രീ മഹാവരാഹബുധായ ഗദാഹസ്തായ ദിവിഹി തന്നോ വരാഹി പ്രചോദയാദോം ഹൈം വരാഹി നമഃ വജ്രകോശം വരാഹി നമോ നമഃ സർവദോഷ പരിഹാരാർത്ഥം മഹാദേവി പ്രസാദരം പ്രസാദിവീ നാമതയം തിരുവോണ നക്ഷത്രം ഹൈം വരാഹി നമഃ വജ്രകോശം വരാഹി നമോ നമഃ ഓം വിഷ്ണു പത്മ ശ്രീനാമതയം തിരുവാതിര നക്ഷത്രം ഹൈം വരാഹി നമഃ വജ്രകോശം വരാഹി നമോ നമഃ ദിനേശ് കുമാർ നാമതയം മകൻ നക്ഷത്രം ഹൈം വരാഹി നമഃ വജ്രകോശം വരാഹി നമോ നമഃ ഓം സകുടുംബാനാം ക്ഷേമസ്ഥൈശ്വര്യ വിജയവീര്യ ആയുരാരോഗ്യൈശ്വര്യാദി അഭിവൃദ്ധ്യർത്ഥ്യം ശ്രീ മഹാവരാഹബുധായുക്തേ യഥാഹസ്തായേ ധീമഹി തന്നോ വരാഹി പ്രചോദയാത് പ്രദീപ് നാമതയം ഭരണി നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം അമ്പളി നാമതയം ജ്യോതി നക്ഷത്രം നേഹ നാമതയം ഭരണി നക്ഷത്രം സകുടുംബാനാം ക്ഷേമസ്ഥൈശ്വര്യ വിജയവീര്യ ആയുരാരോഗ്യൈശ്വര്യാദി അഭിവൃദ്ധ്യർത്ഥ്യം സർവദോഷ പരിഹാരാർത്ഥം ശ്രീ മഹാവരാഹബുധായുക്തേ യഥാഹസ്തായേ ധീമഹി തന്നോ വരാഹി പ്രചോദയാത് ഹൈം വരാഹി നമഃ വജ്രകോശം വരാഹി നമോ നമഃ സർവദോഷ പരിഹാരാർത്ഥം പ്രദീപ് നാമതയം ഭരണി നക്ഷത്രം അമ്പളി നാമതയം ജ്യോതി നക്ഷത്രം നേഹ നാമതയം ഭരണി നക്ഷത്രം ഹൈം വരാഹി നമഃ വജ്രകോശം വരാഹി നമോ നമഃ അജിത്ത് നാമതയം തിരുവോണ നക്ഷത്രം ഹൈം വരാഹി നമഃ വജ്രകോശം വരാഹി നമോ നമഃ അനിത നാമതയം തിരുവാതിര നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം ശ്രീ അനിത നാമതയം തിരുവാതിര നക്ഷത്രം വജ്രകോശ വരാഹി നമോ നമഃ ഹൈം വരാഹി നമോ നമഃ അജിത നാമതയം തിരുവാതിര നക്ഷത്രം ഓം ഹൈം വരാഹി നമഃ വജ്രകോശം വരാഹി നമോ നമഃ അനിത നാമതയം തിരുവാതിര നക്ഷത്രം അജിത നാമതയം തിരുവാതിര നക്ഷത്രം സർവരണമോചന സിദ്ധ്യർത്ഥ്യം ശ്രീ മഹാവരാഹബുധായുക്തേ ഗദാഹസ്തായ ധീമഹി തന്നോ വരാഹി പ്രചോദയാത് അനീഷ് നാമതയം ഭരണി നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം ശ്രീ മഹാവരാഹബുധായുക്തേ ഗദാഹസ്തായ ധീമഹി തന്നോ വരാഹി പ്രചോദയാത് ഗൗരി നാമതയം പുരുരുട്ടാതി നക്ഷത്രം ശ്രീ മഹാവരാഹബുധായുക്തേ ഗദാഹസ്തായ ധീമഹി തന്നോ വരാഹി പ്രചോദയാത് ഹൈം വരാഹി നമഃ വജ്രകോശം വരാഹി നമോ നമഃ പ്രീത നാമതയം ജ്യോതി നക്ഷത്രം ഹൈം വരാഹി നമഃ വജ്രകോശം വരാഹി നമോ നമഃ പ്രീജ നാമതയം ജ്യോതി നക്ഷത്രം പ്രീത നാമതയം ജ്യോതി നക്ഷത്രം ഹൈം വരാഹി നമഃ വജ്രകോശം വരാഹി നമോ നമഃ ശ്രീ മഹാവരാഹബുധായുക്തേ ഗദാഹസ്തായ ധീമഹി തന്നോ വരാഹി പ്രചോദയാത് അരുൺ ബി എസ് നാമതയം ഉത്രാട നക്ഷത്രം കിരൺ ബി എസ് നാമതയം പൂരാട നക്ഷത്രം ഹൈം വരാഹി നമഃ വജ്രകോശം വരാഹി നമോ നമഃ ശ്രീ മഹാവരാഹബുധായുക്തേ ഗദാഹസ്തായ ധീമഹി തന്നോ വരാഹി പ്രചോദയാത് ഓം രാകേഷ് നാമതയം രാകേഷ് മനോഹർ നാമതയം അശ്വതി നക്ഷത്രം സർവദോഷാദി പരിഹാരാർത്ഥം ശ്രീ മഹാവരാഹബുധായുക്തേ ഗദാഹസ്തായ ധീമഹി തന്നോ വരാഹി പ്രചോദയാത് മിനി നാമതയം തിരുവോണ നക്ഷത്രം ഹൈം വരാഹി നമഃ വജ്രകോശം വരാഹി നമോ നമഃ അരവിന്ദ് നാമതയം ചിത്ര നക്ഷത്രം ഹൈം വരാഹി നമഃ വജ്രകോശം വരാഹി നമോ നമഃ ശ്രീ വരാഹബുധായുക്തേ ഗദാഹസ്തായ ധീമഹി തന്നോ വരാഹി പ്രചോദയാത് ജയനീത് നാമതയം തർക്കേട്ട നക്ഷത്രം ഹൈം വരാഹി നമഃ വജ്രകോശം വരാഹി നമോ നമഃ സിദ്ധാർത്ഥ ടി കെ നാമതയം അശ്വതി നക്ഷത്രം ഹൈം വരാഹി നമഃ വജ്രകോശം വരാഹി നമോ നമഃ സർവദോഷ പരിഹാരാർത്ഥം സിദ്ധാർത്ഥ നാമതയം അശ്വതി നക്ഷത്രം ജയനീത് നാമതയം തർക്കേട്ട നക്ഷത്രം സുനിൽ നാമതയം അശ്വതി നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം സകുടുംബാനാം മഹാദേവി പ്രസാദ് ശ്രീ മഹാവരാഹബുധായുക്തേ ഗദാഹസ്തായ ധീമഹി തന്നോ വരാഹി പ്രചോദയാത് അഭിനീഷ് നാമതയം മകേര നക്ഷത്രം ഹൈം വരാഹി നമഃ വജ്രകോശ വരാഹി നമോ നമഃ ഷാജഹാൻ നാമതയം കാർത്തിക നക്ഷത്രം ഓം ഹൈം വരാഹി നമഃ വജ്രകോശം വരാഹി നമോ നമഃ സകുടുംബാനാം മഹാദേവി പ്രസാദ് മഹാവരാഹബുധായുക്തേ ഗദാഹസ്തായ ധീമഹി തന്നോ വരാഹി പ്രചോദയാത് ആൻസി നാമതയം തിരുവോണ നക്ഷത്രം ഹൈം വരാഹി നമഃ വജ്രകോശം വരാഹി നമോ നമഃ അശ്വിൻ നാമതയം ആയില്യം നക്ഷത്രം ഹൈം വരാഹി നമഃ വജ്രകോശ വരാഹി നമോ നമഃ ശ്രീ മഹാവരാഹബുധായുക്തേ ഗദാഹസ്തായ ധീമഹി തന്നോ വരാഹി പ്രചോദയാത് ഓം ഹൈം വരാഹി നമഃ വജ്രകോശ വരാഹി നമോ നമഃ ഓം ഹൈം വരാഹി നമഃ വജ്രകോശം വരാഹി നമോ നമഃ സൂര്യനാരായണൻ മേപ്പാടത്ത് നാമതയം അനില നക്ഷത്രം ഹൈം വരാഹി നമഃ വജ്രകോശ വരാഹി നമോ നമഃ സന്ദീപ് മേപ്പാടത്ത് നാമതയം ഉത്രട്ടാതി നക്ഷത്രം ഹൈം വരാഹി നമഃ വജ്രകോശം വരാഹി നമോ നമഃ ഓം ഹൈം വരാഹി നമഃ വജ്രകോശ വരാഹി നമോ നമഃ ഓം മീര നാമതയം അനില നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം പ്രീത നാമതയം സർവദോഷ പരിഹാരാർത്ഥം അവിട്ട നക്ഷത്രം ഹൈം വരാഹി നമഃ വജ്രകോശ വരാഹി നമോ നമഃ പ്രീത നാമതയം സർവദോഷ പരിഹാരാർത്ഥം മീര നാമതയം അനില നക്ഷത്രം സന്ദീപ് മേപ്പാടത്ത് നാമതയം ഉത്രട്ടാതി നക്ഷത്രം സൂര്യനാരായണൻ നാമതയം അനില നക്ഷത്രം ആൻസി നാമതയം തിരുവോണ നക്ഷത്രം അശ്വിൻ നാമതയം ആയില്യം നക്ഷത്രം ശ്രീ മഹാവരാഹബുധായേ വിദ്മഹേ ഗദാഹസ്തായ ധീമഹി തന്നോ വരാഹി പ്രചോദയാത് ഓം ജതിൻ നാമതയം പൂരാട നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം ഹണി നാമതയം അനില നക്ഷത്രം ശ്രീ മഹാവരാഹബുധായേ ഗദാഹസ്തായ ധീമഹി തന്നോ വരാഹി പ്രചോദയാത് ഓം ഹൈം വരാഹി നമഃ വജ്രകോശം വരാഹി നമോ നമഃ
ഓം മീരാ നാമധേയം അനിഴ നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം പ്രീത നാമധേയം ഔട്ട നക്ഷത്രം ശ്രീ മഹാവരാഹ ബുധായുക്തഹേ ഗദാഹസ്തായ ദിമിഹി തന്നോ വരാഹി പ്രചോദയാദോം കൈംബരാഹി നമഃ ഭദ്രകോശം വരാഹി നമോ നമഃ ജതിൻ നാമധേയം പുരാട നക്ഷത്രം ഹണി നാമധേയം അനിഴ നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം ഐം വരാഹി നമഃ ശ്രീനാഥ നാമധേയം പൂയ നക്ഷത്രം ശ്രീ മഹാവരാഹ ബുധായുക്തഹേ ഗദാഹസ്തായ ദിമിഹി തന്നോ വരാഹി പ്രചോദയാദോം കൈംബരാഹി നമഃ ഭദ്രകോശം വരാഹി നമോ നമഃ സർവദോഷാദി പരിഹാരാർത്ഥം മിനേഷ് നാമധേയം ചിത്ര നക്ഷത്രം ഹൈംബരാഹി നമഃ ഭദ്രകോശവരാഹി നമോ നമഃ സർവദോഷ പരിഹാരാർത്ഥം സുഭാഷ് നാമധേയം അത്തം നക്ഷത്രം ഓം ഹൈംബരാഹി നമഃ ഭദ്രകോശവരാഹി നമോ നമഃ സുഭാഷ് നാമധേയം സർവദോഷ പരിഹാരാർത്ഥം മിനേഷ് നാമധേയം സർവദോഷ പരിഹാരാർത്ഥം ചിത്ര നക്ഷത്രം ശ്രീനാഥ് നാമധേയം പൂയ നക്ഷത്രം ശ്രീ മഹാവരാഹുദായുക്തഹേ യഥാസ്ഥായി തന്നോവരാഹി പ്രചോദയാത് സുഭാഷ് നാമധേയം അത്തം നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം അനീഷ് നാമധേയം മകേര നക്ഷത്രം ശ്രീ മഹാവരാഹുദായുക്തഹേ യഥാസ്ഥായി ദിമിഹി തന്നോവരാഹി പ്രചോദയാത് ഹൈംബരാഹി നമഃ ഭദ്രകോശം വരാഹി നമോ നമഃ സർവദോഷാദി പരിഹാരാർത്ഥം മഹാദേവ് പ്രസാദരം സജീവ് കുമാർ നാമധേയം ആയില്യം നക്ഷത്രം അനീഷ് നാമധേയം മകേര നക്ഷത്രം സുഭാഷ് നാമധേയത്തം നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം ശ്രീ മഹാവരാഹബുധായുക്തഹേ ഗദാഹസ്തായ ദിമിഹി തന്നോ വരാഹി പ്രചോദയാതും ഹൈംബരാഹി നമഃ ഭദ്രകോശം വരാഹി നമോ നമഃ മണി നാമധേയം ശാഖ നക്ഷത്രം ഓം ഹൈംബരാഹി നമഃ ഭദ്രകോശം വരാഹി നമോ നമഃ രാധിക നാമധേയം തിരുവാതിര നക്ഷത്രം ഓം ഹൈംബരാഹി നമഃ ഭദ്രകോശം വരാഹി നമോ നമഃ സർവദോഷ പരിഹാരാർത്ഥം രാകേഷ് നാമധേയം അനിഴ നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം ഓം ഹൈംബരാഹി നമഃ ഭദ്രകോശം വരാഹി നമോ നമഃ ഷൈനി നാമധേയം സർവദോഷ പരിഹാരാർത്ഥം രേവതി നക്ഷത്രം ശ്രീ വരാഹബുധായുക്തഹേ ഗദാഹസ്തായ ദിമിഹി തന്നോ വരാഹി പ്രചോദയാതും ഹൈംബരാഹി നമഃ ഭദ്രകോശം വരാഹി നമോ നമഃ ഷിജുരാജ് നാമധേയം മകേര നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം ഓം ഹൈംബരാഹി നമഃ ഭദ്രകോശം വരാഹി നമോ നമഃ ശാലിനി നാമധേയം തിരുവോണ നക്ഷത്രം ഓം ഹൈംബരാഹി നമഃ ഭദ്രകോശം വരാഹി നമോ നമഃ രാജൻ രാരിയത്ത് നാമധേയം അനിഴ നക്ഷത്രം ഓം ഹൈംബരാഹി നമോ നമഃ ഭദ്രകോശവരാഹി നമോ നമഃ ശ്രീ മഹാവരാഹുദായുക്തഹേ ഗദാഹസ്തായ ദിമിഹി തന്നോ വരാഹി പ്രചോദയാസ കുടുംബാനാം മഹാദേവി പ്രസാദുരാം സർവദോഷ പരിഹാരാർത്ഥം ശ്രീജ നാമധേയം മൂലം നക്ഷത്രം ഓം ഹൈംബരാഹി നമഃ ഭദ്രകോശം വരാഹി നമോ നമഃ ശശിധരൻ നാമധേയം പൂയ നക്ഷത്രം ഓം ഹൈംബരാഹി നമഃ ഭദ്രകോശം വരാഹി നമോ നമഃ ശ്രീ മഹാവരാഹബുധായുക്തഹേ ഗദാഹസ്തായ ദിമിഹി തന്നോ വരാഹി പ്രചോദയാത് ഓം ഡയാന നാമധേയം ആയില്യം നക്ഷത്രം ഡയന നാമധേയം ആയില്യം നക്ഷത്രം കുമാർ നാമധേയ ഉത്രാട നക്ഷത്രം സകുടുംബാനാം മഹാദേവി പ്രസാദുരാം ശ്രീ മഹാവരാഹബുധായുക്തഹേ ഗദാഹസ്തായ ധീമഹി തന്നോ വരാഹി പ്രചോദയാതും ഹൈംബരാഹി നമഃ ഭദ്രകോശം വരാഹി നമോ നമഃ സർവദോഷ പരിഹാരാർത്ഥം മഹാദേവി പ്രസാദദ്വാരാം ബലവാപ്തി വിനിയോഗ മഹാവരാഹബുധായുക്തഹേ ഗദാഹസ്തായ ധീമഹി തന്നോ വരാഹി പ്രചോദയാത് ഓം സന്തോഷ് കുമാർ നാമധേയം പൂര നക്ഷത്രം സർവദോഷാദി പരിഹാരാർത്ഥം ശ്രീ മഹാവരാഹബുധായുക്തഹേ ഗദാഹസ്തായ ധീമഹി തന്നോ വരാഹി പ്രചോദയാത് ഓം വിജി നാമധേയം മകൻ നക്ഷത്രം ഓം ഹൈംബരാഹി നമഃ ഭദ്രകോശവരാഹി നമോ നമഃ ദേവിക നാമധേയം രേവതി നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം ഹൈംബരാഹി നമഃ ഭദ്രകോശം വാരാഹി നമോ നമഃ സകുടുംബാനാം മഹാദേവി പ്രസാദുരാം ശ്രീ മഹാവരാഹബുധായുക്തഹേ ഗദാഹസ്തായ ദിമിഹി തന്നോ വരാഹി പ്രചോദയാത് നവീൻ കുമാർ നാമധേയം നവീൻ കൃഷ്ണൻ നാമധേയം പൂരൻ നക്ഷത്രം ശ്രീ മഹാവരാഹബുധായുക്തഹേ ഗദാഹസ്തായ ദിമിഹി തന്നോ വരാഹി പ്രചോദയാതും ഹൈംബരാഹി നമഃ ഭദ്രകോശം വരാഹി നമോ നമഃ മഹാവരാഹബുധായുക്തഹേ ഗദാഹസ്തായ ദിമിഹി തന്നോ വരാഹി പ്രചോദയാതും ഹൈംബരാഹി നമഃ ഭദ്രകോശം വരാഹി നമോ നമഃ സർവദോഷ പരിഹാരാർത്ഥം മഹാദേവി പ്രസാദദ്വാരാം ബലവാപ്തി വിനിയോഗ ഓം ഇഷ്ടദേവത കുലദേവത കുടുംബദേവത ഗ്രാമദേവത സുപ്രസന്ന അഭിവൃദ്ധിരസ്തു അനുരാധ പി കെ നാമധേയം തിരുവാതിര നക്ഷത്രം കാർത്തിക് പി കെ നാമധേയം ഉത്രാട നക്ഷത്രം ശ്രീ മഹാവരാഹബുധായുക്തഹേ ഗദാഹസ്തായ ദിമിഹി തന്നോ വരാഹി പ്രചോദയാതും ഹൈംബരാഹി നമഃ ഭദ്രകോശം വരാഹി നമോ നമഃ സിനേഷ് നാമധേയം ശാഖ നക്ഷത്രം ജനീഷ് നാമധേയം ചതയ നക്ഷത്രം രാജൻ നാമധേയം മൂലം നക്ഷത്രം ശ്രീ മഹാവരാഹബുധായുക്തഹേ ഗദാഹസ്തായ ദിമിഹി തന്നോ വരാഹി പ്രചോദയാതും ഹൈംബരാഹി നമഃ ഭദ്രകോശം വരാഹി നമോ നമഃ സിനേഷ് നാമധേയം ശാഖ നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം ശ്രീ മഹാവരാഹബുധായുക്തഹേ ഗദാഹസ്തായ ദിമിഹി തന്നോ വരാഹി പ്രചോദയാത് ജനീഷ് നാമധേയം ചതയ നക്ഷത്രം ശ്രീ ഹൈംബരാഹി നമഃ ഭദ്രകോശം വരാഹി നമോ നമഃ രാജൻ നാമധേയം മൂലം നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം ഓം ഹൈംബരാഹി നമഃ ഭദ്രകോശവരാഹി നമോ നമഃ ഓം സദാപി നാമധേയം മൂലം നക്ഷത്രം ഹൈംബരാഹി നമഃ ഭദ്രകോശം വരാഹി നമോ നമഃ ശ്രീ സകുടുംബാനാം മഹാവരാഹബുധായുക്തഹേ ഗദാഹസ്തായ ദിമിഹി തന്നോ വരാഹി പ്രചോദയാത് ഓം അഖിൽ നാമധേയം പൂയ നക്ഷത്രം ഹൈംബരാഹി നമഃ ഭദ്രകോശവരാഹി നമോ നമഃ ശ്രീലക്ഷ്മി നാമധേയം തിരുവോണ നക്ഷത്രം ഓം ഹൈംബരാഹി നമഃ ഭദ്രകോശവരാഹി നമോ നമഃ ശ്രീവത്സൻ നാമധേയം അനിഴ നക്ഷത്രം ഓം ഹൈംബരാഹി നമഃ ഭദ്രകോശവരാഹി നമോ നമഃ ചിത്ര ശ്രീവത്സൻ നാമധേയ അശ്വതി നക്ഷത്രം ഓം ഹൈംബരാഹി നമഃ ഭദ്രകോശം വരാഹി നമോ നമഃ ചന്തുക്കുട്ടി നാമധേയം പൂരുരട്ടാതി നക്ഷത്രം ഓം ഹൈംബരാഹി നമഃ ഭദ്രകോശവരാഹി നമോ നമഃ സാവിത്രി നാമധേയം തിരുവോണ നക്ഷത്രം ഓം ഹൈംബരാഹി നമഃ ഭദ്രകോശവരാഹി നമോ നമഃ രാജൻ പി നാമധേയം രോഹിണി നക്ഷത്രം ഓം ഹൈംബരാഹി നമഃ ഭദ്രകോശവരാഹി നമോ നമഃ സതീദേവി നാമധേയം പൂരുരട്ടാതി നക്ഷത്രം ഓം ഹൈംബരാഹി നമഃ ഭദ്രകോശം വരാഹി നമോ നമഃ
സകുടുംബാനാം ക്ഷേമസ്ഥൈശ്വര്യ വിജയവീര്യ ആയുരാരോഗ്യ ഐശ്വര്യാദി അഭിവൃദ്ധ്യർത്ഥ്യം സർവ ഐശ്വര്യസിദ്ധ്യർത്ഥ്യം സർവ്വരണമോചനാസിദ്ധ്യർത്ഥ്യം ഹൈം വരാഹി നമഃ വജ്രവശവരാഹി നമോ നമഃ ശ്രീ മഹാവരാഹബുധായ യഥാഹസ്തായ ധീമഹി തന്നോ വാരാഹി പ്രചോദയാത് അഖിൽ നാമധേയം പൂയൻ നക്ഷത്രം ശ്രീലക്ഷ്മി നാമധേയം തിരുവോണം നക്ഷത്രം ശ്രീവത്സൻ നാമധേയം അനിഴം നക്ഷത്രം ചിത്ര ശ്രീവത്സൻ നാമധേയം അശ്വതി നക്ഷത്രം ചന്തുക്കുട്ടി നാമധേയം പുരുട്ടാതി നക്ഷത്രം സാവിത്രി നാമധേയം തിരുവോണം നക്ഷത്രം രാജൻ പി നാമധേയം രോഹിണി നക്ഷത്രം സതീദേവി നാമധേയം പൂരുട്ടാതി നക്ഷത്രം മഹാദേവി പ്രസാദിദ്വാരാം ബലവാപ്തിവിനിയോഗ മധുസൂദനൻ വി നാമധേയം തിരുവാതിര നക്ഷത്രം ശ്രീ മഹാവരാഹുദാഹേ ഗതാഹസ്തായ ദിവിഹേ തന്നോ വരാഹി പ്രചോദയാത് സർവദോഷ പരിഹാരാർത്ഥം മഹേഷ് നാമധേയം കാർത്തിക നക്ഷത്രം ശ്രീ മഹാവരാഹുദാഹേ ഗതാഹസ്തായ ദിവിഹി തന്നോ വരാഹി പ്രചോദയാത് മധുസൂദനൻ ജയ നാമധേയം അനിഴം നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം ശ്രീ മഹാവരാഹുദാഹേ ഗതാഹസ്തായ ദിവിഹി തന്നോ വരാഹി പ്രചോദയാത് ദിവ്യാ നാമധേയം രോഹിണി നക്ഷത്രം ഓം ഹൈം വരാഹി നമഃ വജ്രവശം വരാഹി നമോ നമഃ ആരതി നാമധേയം പുലർത്തുന്ന നക്ഷത്രം ഓം ഹൈം വരാഹി നമഃ വജ്രവശം വരാഹി നമോ നമഃ ശ്രീ മഹാവരാഹബുധായ ഗതാഹസ്തായ ധീമഹി തന്നോ വരാഹി പ്രചോദയാത് സുകുടുംബാനാം മഹാദേവി പ്രസാദിദ്വാരാം സർവദോഷ പരിഹാരാർത്ഥം ബിന്ദു നാമധേയ ഉത്തരം നക്ഷത്രം മഹാദേവി പ്രസാദിദ്വാരാം ശ്രീ മഹാവരാഹുദായ ഗതാഹസ്തായ ധീമഹി തന്നോ വരാഹി പ്രചോദയാത് ശ്രീദേവി നാമധേയം അനിഴം നക്ഷത്രം ബൈജു നാമധേയം ജ്യോതി നക്ഷത്രം ഓം ഹൈം വരാഹി നമഃ വജ്രവശം വരാഹി നമോ നമഃ ശ്രീ മഹാവരാഹബുധായ യഥാഹസ്തായ ധീമഹി തന്നോ വരാഹി പ്രചോദയാത് ഓം ഹൈം വരാഹി നമഃ വജ്രവശം വരാഹി നമോ നമഃ വിജയൻ നാമധേയ ചിത്രനക്ഷത്രം ഓം ഹൈം വരാഹി നമഃ വജ്രവശം വരാഹി നമോ നമഃ വിജയൻ നാമധേയം ചിത്രനക്ഷത്രം ലക്ഷ്മി നാമധേയം തിരുവാതിര നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം വൈഷ്ണവ് മോഹൻ നാമധേയം ചതയൻ നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം മേഘാ മധുകുമാർ നാമധേയം വിശാഖ നക്ഷത്രം ബിന്ദു നാമധേയ ഉത്തര നക്ഷത്രം ശ്രീ മഹാവരാഹബുധായ ഗതാഹസ്തായ ധീമഹി തന്നോ വരാഹി പ്രചോദയാത് ഓം ഹൈം വരാഹി നമഃ വജ്രവശ വരാഹി നമോ നമഃ സകുടുംബാനാം വൈഷ്ണവ് മോഹൻ നാമധേയം ചതയൻ നക്ഷത്രം മേഘാ മധുകുമാർ നാമധേയം വിശാഖ നക്ഷത്രം ബിന്ദു നാമധേയം സർവദോഷ പരിഹാരത്വം ഉത്തര നക്ഷത്രം മഹാദേവി പ്രസാദ്വാരാം ബലവാപ്തി വിനിയോഗം രാജഗോപാൽ രാജലക്ഷ്മി നാമധേയം തൃക്കേട്ട നക്ഷത്രം സർവദോഷ പരിഹാരത്വം ചിത്ര നക്ഷത്രം വേണു നാമധേയം സകുടുംബാനാം മഹാദേവി പ്രസാദ്വാരാം മഹാവരാഹുദാഹേ ഗതാഹസ്തായ ധീമഹി തന്നോ വരാഹി പ്രചോദയാത് വേണു നാമധേയം ചിത്ര നക്ഷത്രം രാജലക്ഷ്മി നാമധേയം തൃക്കേട്ട നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം ശ്രീ മഹാവരാഹബുധായ ഗതാഹസ്തായ ധീമഹി തന്നോ വരാഹി പ്രചോദയാത് ഓം ഹൈം വരാഹി നമഃ വജ്രവശം വരാഹി നമോ നമഃ ദീപാ നാമധേയം ജ്യോതി നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം ഓം ഹൈം വരാഹി നമഃ വജ്രവശം വരാഹി നമോ നമഃ വേണുഗോപാൽ നാമധേയം പുരാട നക്ഷത്രം ഓം ഹൈം വരാഹി നമഃ വജ്രവശം വരാഹി നമോ നമഃ ശ്രീകുമാർ നാമധേയം പുരാട നക്ഷത്രം ഓം ഹൈം വരാഹി നമഃ വജ്രവശം വരാഹി നമോ നമഃ രാജി നാമധേയം ഐല്യ നക്ഷത്രം ഓം ഹൈം വരാഹി നമഃ വജ്രവശം വരാഹി നമോ നമഃ സകുടുംബാനാം ശ്രീ മഹാവരാഹബുധായ ഗതാഹസ്തായ ധീമഹി തന്നോ വരാഹി പ്രചോദയാത് ഓം സർവദോഷ പരിഹാരാർത്ഥം ഗൗരീശങ്കർ നാമധേയം ജ്യോതി നക്ഷത്രം ഹൈം വരാഹി നമഃ വജ്രവശം വരാഹി നമോ നമഃ സൂര്യാശങ്കർ നാമധേയം മകൻ നക്ഷത്രം ഓം ഹൈം വരാഹി നമഃ വജ്രവശം വരാഹി നമോ നമഃ ദിലീപ് നാമധേയം രോഹിണി നക്ഷത്രം ഓം ഹൈം വരാഹി നമഃ വജ്രവശം വരാഹി നമോ നമഃ വിജി നാമധേയം അവിട്ട നക്ഷത്രം ഓം ഹൈം വരാഹി നമഃ വജ്രവശം വരാഹി നമോ നമഃ ശ്രീ മഹാവരാഹബുധായ ഗതാഹസ്തായ ധീമഹി തന്നോ വരാഹി പ്രചോദയാത് അമ്പിളി നാമധേയം പുണർത്തുന്ന നക്ഷത്രം ഓം ഹൈം വരാഹി നമഃ വജ്രവശം വരാഹി നമോ നമഃ രമണീബായി നാമധേയം അശ്വതി നക്ഷത്രം ഓം ഹൈം വരാഹി നമഃ വജ്രവശം വരാഹി നമോ നമഃ സകുടുംബാനാം മഹാദേവി പ്രസാദ്വാരാം അമ്പിളി നാമധേയം പുണർത്തുന്ന നക്ഷത്രം രമണീബായി നാമധേയ അശ്വതി നക്ഷത്രം ശ്രീ മഹാവരാഹബുധായ ഗതാഹസ്തായ ധീമഹി തന്നോ വരാഹി പ്രചോദയാത് ഓം ഹൈം വരാഹി നമഃ അനീഷ് നാമധേയം ആയില്യം നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം അഞ്ജു നാമധേയം പൂരുരട്ടാതി നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം ഓം ഹൈം വരാഹി നമഃ വജ്രവശം വരാഹി നമോ നമഃ ശ്രീ മഹാവരാഹബുധായ ഗതാഹസ്തായ ധീമഹി തന്നോ വരാഹി പ്രചോദയാത് ഓം ജയരാജ് നാമധേയം കാർത്തിക നക്ഷത്രം ഓം ഹൈം വരാഹി നമഃ വജ്രവശം വരാഹി നമോ നമഃ റോഷ്നി നാമധേയം കാർത്തിക നക്ഷത്രം ഓം ഹൈം വരാഹി നമഃ വജ്രവശം വരാഹി നമോ നമഃ ഓം ഗിരീഷ് കുമാർ നാമധേയം ചതയൻ നക്ഷത്രം ഓം ഹൈം വരാഹി നമഃ വജ്രവശം വരാഹി നമോ നമഃ ഹരിദാസൻ ചൊക്കേമന്നാടിയാർ നാമധേയം പൂരാട നക്ഷത്രം ഹൈം വരാഹി നമഃ വജ്രവശം വരാഹി നമോ നമഃ ജയാ നാമധേയം തിരുവാതിര നക്ഷത്രം ഓം ഹൈം വരാഹി നമഃ വജ്രവശം വരാഹി നമോ നമഃ രഞ്ജിനി നാമധേയം ഭരണി നക്ഷത്രം ഓം ഹൈം വരാഹി നമഃ വജ്രവശം വരാഹി നമോ നമഃ ഓം ശ്രീ മഹാവരാഹബുധായ ഗതാഹസ്തായ ധീമഹി തന്നോ വരാഹി പ്രചോദയാത് ഓം ഹൈം വരാഹി നമഃ വജ്രവശം വരാഹി നമോ നമഃ ഓം ദേവദാസ്തീയം നാമധേയം ചിത്രനക്ഷത്രം ഓം ഹൈം വരാഹി നമഃ വജ്രവശം വരാഹി നമോ നമഃ ഓം ആദിത്യാനാമധേയം പുരാട നക്ഷത്രം ഓം ഹൈം വരാഹി നമഃ വജ്രവശം വരാഹി നമോ നമഃ സന്ധ്യാനാമധേയം മകൻ നക്ഷത്രം ഓം ഹൈം വരാഹി നമഃ വജ്രവശം വരാഹി നമോ നമഃ സൗമ്യാനാമധേയം മൂല നക്ഷത്രം ഓം ഹൈം വരാഹി നമഃ വജ്രവശം വരാഹി നമോ നമഃ സന്ധ്യാനാമധേയം സനു നാമധേയം മൂല നക്ഷത്രം ഓം ഹൈം വരാഹി നമഃ വജ്രവശം വരാഹി നമോ നമഃ പാർവതി നാമധേയം പൂരുരട്ടാതി നക്ഷത്രം ഓം ഹൈം വരാഹി നമഃ വജ്രവശം വരാഹി നമോ നമഃ മണിലാൽ നാമധേയം മൂല നക്ഷത്രം ഓം ഹൈം വരാഹി നമഃ വജ്രവശം വരാഹി നമോ നമഃ ജയാ നാമധേയം തിരുവാതിര നക്ഷത്രം ഓം ഹൈം വരാഹി നമഃ വജ്രവശം വരാഹി നമോ നമഃ
ശ്രീ മഹാവരാഹഭൂതായുത്മഹേ ഗദാഹസ്ഥായ ധീമഹി തന്നോ വരാഹി പ്രചോദയാത്. സർവദോഷ പരിഹാരാർത്ഥം പാർവതി നാമധേയം പൂരൊരുട്ടാതി നക്ഷത്രം, സനു നാമധേയം മൂലം നക്ഷത്രം, ആദിത്യ നാമധേയം പൂരാട നക്ഷത്രം, സന്ധ്യാനാമധേയം മകൻ നക്ഷത്രം, സൗമ്യ നാമധേയം മൂലം നക്ഷത്രം, ദേവദാസ് നാമധേയം ചിത്ര നക്ഷത്രം, വിജയ നാമധേയം തൃക്കേട്ട നക്ഷത്രം, ഹൈംവരാഹേ നമഃ, ഭദ്രകോശം വരാഹേ നമോ നമഃ, സകുടുംബാനാം മഹാദേവി പ്രസാസ്തിദ്വാരാംബരവാപ്തേജിബേ വിനിയോഗാമോ ഇഷ്ടദേവതാഭ്യോ നമഃ, കുലദേവതാഭ്യോ നമഃ, കുടുംബദേവതാഭ്യോ നമഃ, ഗ്രാമദേവതാഭ്യോ നമഃ, സ്ഥാനാദിദേവതാഭ്യോ നമഃ, സർവേഭ്യോ ഗുരുഭ്യോ നമഃ, സർവേഭ്യോ ദേവേഭ്യോ നമഃ, സർവേഭ്യോ ബ്രാഹ്മണേഭ്യോ നമഃ. പ്രാരംഭകാര്യ നിർവിഘ്നമസ്തു, ശുഭം ശോഭനമസ്തു. ജ്യോതി നാമധേയം രോഹിണി നക്ഷത്രം, അഭിലാഷ് നാമധേയം അവിട്ടം നക്ഷത്രം, ശ്രീദേവി നാമധേയം മകൻ നക്ഷത്രം, ബിജീവ് നാമധേയം തിരുവാതിര നക്ഷത്രം, ലിൻഡോ നാമധേയം ചതയ നക്ഷത്രം, പുഷ്പലത നാമധേയം മകേരൻ നക്ഷത്രം, ആതിര നാമധേയം പൂരം നക്ഷത്രം, വിജേഷ് നാമധേയം രോഹിണി നക്ഷത്രം, മഹാദേവി പ്രസാദരം, പ്രദീപ് നാമതിത്രാട നക്ഷത്രം, പ്രവീൺ നാമധേയം മൂലം നക്ഷത്രം, വൈശാഖ നാമധേയം ജ്യോതി നക്ഷത്രം, അനിൽകുമാർ നാമധേയം പൂരൊരുട്ടാതി നക്ഷത്രം, മുകേഷ് നാമധേയം പൂരം നക്ഷത്രം, സുധീഷ് നാമധേയം പൂരം നക്ഷത്രം, രാഹുൽ നാമധേയം ജ്യോതി നക്ഷത്രം, വൃന്ദ നാമധേയം തൃട്ടാതി നക്ഷത്രം, പ്രശാന്ത് നാമധേയം പൂരം നക്ഷത്രം, പ്രേംജിത്ത് നാമധേയം ചതയ നക്ഷത്രം, ലൈക നാമധേയം മകൻ നക്ഷത്രം, വിനോദ് നാമധേയം ചതയ നക്ഷത്രം, ജ്യോതി നാമധേയം മകേരൻ നക്ഷത്രം, വിമല എൻ ബി നാമധേയം തൃക്കേട്ട നക്ഷത്രം, രാജീവ് നാമധേയം മകേരൻ നക്ഷത്രം, നിതീഷ് നാമധേയം പുരാട നക്ഷത്രം, ജയലക്ഷ്മി നാമധേയം അവിട്ട നക്ഷത്രം, അനീഷ് നാമധേയം ത്രാട നക്ഷത്രം, ദീപാഹരിദാസൻ നാമധേയം പുരാട നക്ഷത്രം, സുജിത്ത് നാമധേയം ശാഖൻ നക്ഷത്രം, മുരളീധരൻ നാമധേയം മൂലം നക്ഷത്രം, ധന്യ നാമധേയം പൂരൊരുട്ടാതി നക്ഷത്രം, മഹേഷ് നാമധേയം തിരുവാതിര നക്ഷത്രം, ശ്രീ മഹാവരാഹഭൂതായുക്തഹേ ഗദാഹസ്ഥായ ധീമഹി തന്നോ വരാഹി പ്രചോദയാത്. ഓം മന്ത്രഹീനം ഭക്തിഹീനം ക്രിയാഹീനം മേൽപൂജിത മഹാദേവി പരിപൂർണന്തസ്തേ പ്രീണാഥ ഭഗവതി വരാഹി കർമ്മണന ശാശ്വത ഗുഹ്യാദി ഗുപ്തി സ്ഥലം ഗൃഹാണസ്മൽ ജപസിദ്ധുർഭവതി മേ ദേവി തൽപ്രസാദ ഇതപൂർവം പ്രാണപതി ദേഹ ധർമാധികാരത ജാഗ്രത സുഷുപ്തിയവസ്ഥാസ്തു മനസാ വാച കർമ്മണ ഹസ്താഫ്യ ഭബ്യ മുദ്രേണ ശിഷ്ണ യൽസ്മൃതം യദുക്തം യൽകൃതം തൽസർവം ബ്രഹ്മാർപ്പണം ഭോ സ്വഹമീയ സകലസ്മിസ്വാമിന്യേ ശ്രീ മഹാദേവ്യം സമ്യക് സമർപ്പയാമി തൽസൽ പ്രസന്നാർക്യമിതം സമർപ്പയാമി. പ്രിയാനാമതി ഉത്രട്ടാതി നക്ഷത്രം, കീർത്തി നാമതി തിരുവാതിര നക്ഷത്രം, ശ്രീ മഹാവരാഹഭൂതായുത്മഹേ ഗദാഹസ്ഥായ ധീമഹി തന്നോ വരാഹി പ്രചോദയാത്. ഹൈം വരാഹേ നമഃ, ഭദ്രകോശം വരാഹേ നമോ നമഃ, ശ്രീ മഹാവരാഹഭൂതായുത്മഹേ ഗദാഹസ്ഥായ ധീമഹി തന്നോ വരാഹി പ്രചോദയാത്. ഓം ശ്രീ മഹാവരാഹഭൂതായുത്മഹേ ഗദാഹസ്ഥായ ധീമഹി തന്നോ വരാഹി പ്രചോദയാത്. ഹൈം വരാഹേ നമഃ, ഭദ്രകോശം വരാഹേ നമോ നമഃ. സുനിൽകുമാർ നാമധേയം അത്തം നക്ഷത്രം, ഓം ഹൈം വരാഹേ നമഃ. മേ നാരായണ ദേവി നാരായണ ലക്ഷ്മീ നാരായണ ഭദ്രേ നാരായണ സർവദോഷപരിഹാരാർത്ഥം സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബികേ ദേവി നാരായണീ നമോസ്തുതേ. കൃപാനാമധേയം ഉത്തരം നക്ഷത്രം, പല്ലവി ദീക്ഷിത് നാമധേയം പൂരം നക്ഷത്രം, ശ്രീ മഹാവരാഹഭൂതായുക്തഹേ ഗദാഹസ്ഥായ ധീമഹി തന്നോ വരാഹി പ്രചോദയാത്. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബികേ ദേവി നാരായണീ നമോസ്തുതേ. വിഷ്ണുപത്നീം ശമാം ദേവീം മാധവീം മാധവപ്രിയാം ലക്ഷ്മീ പ്രസകീം